ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य अज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। ഹരേ കൃഷ്ണ. അപ്പോ 5-ാമത്തെ അധ്യായം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആരുടെ കയ്യിലാണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആരുടെയും ഒന്നാമത്തെ ചോദ്യം? ഒന്നാമത്തത് ആരുടെയിലാ അറിഞ്ഞൂടാ? അനിത മാതാജി ആയിരിക്കും. അപ്പോ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ അതുമില്ല. അഞ്ചിലൊന്ന് അനിത ഉണ്ണി ഇല്ല. 5-2 സീത ആർ നായർ. മാതാജി വന്നിട്ടില്ല. സീത ആർ നായർ വന്നിട്ടില്ല. 5-3 ശ്യാമള KG മാതാജി വന്നിട്ടില്ല. 5-4 ഭാരതിയമ്മ. ഹരേ കൃഷ്ണ. മാതാജി എഴുതിയിട്ടുണ്ടോ? മാതാജി എങ്കിലും വായിക്കും. ക്വസ്റ്റ്യൻ 4. അതെ, 4-ാമത്തെ ചോദ്യം. മാതാജി എഴുതിയിട്ടുണ്ടോ? എഴുതി വായിക്കാം. വായിക്കൂ. ഭഗവത്ഗീത 4-ാം അധ്യായത്തിൽ 14, 5-ാം അധ്യായത്തിൽ 14 and 15 എന്നിവയിൽ നിന്ന് സംസ്കൃത ശ്ലോകങ്ങൾ, സാദൃശ്യങ്ങൾ, ഭാവാർത്ഥങ്ങൾ എന്നിവയെ പരാമർശിച്ച് ബദ്ധജീവാത്മാക്കളുടെ കഷ്ടപ്പാടുകൾക്ക് ഉത്തരവാദി ആരാണെന്ന് നിങ്ങളുടെ സ്വന്തം വാക്കുകളിൽ വിശദീകരിക്കുക. വായിക്കൂ മാതാജി. 14. നമാം കർമാണി നമേ കർമ്മ ഫലേ സ്പൃഹ വിധിമാം യോ അഭിജാനാതി കർമ്മഭിർ ന സദ്ധ്യതേ. 5-14. സ കർമ്മ കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജനി പ്രഭു ന കർമ്മ ഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. 15. നാരത്തിൽ ശാപം നജൈവ സുഹൃതം വിഭു അജ്ഞാനേനാവൃതം ജ്ഞാനം മുഷ്യന്തി എന്തവ. ഭാവാർത്ഥം അല്ല, അർത്ഥം പറയണോ? വായിക്കും. അതിന്റെ അർത്ഥം എന്താണ്? നാലാം തീയതി 14 കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെക്കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. 5-14 ശരീരസ്ഥനായി ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നുമില്ല. പ്രകൃതിയിലെ ഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. 15 സർവേശ്വരൻ ആരുടെയും പുണ്യഭാവങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. ഒരാൾ വായിക്കുന്നുണ്ട്, സൗണ്ട് വളരെ കുറവാ. 5:35. വായിക്കട്ടെ. വായിക്കും മാതാജി.
ഭൗതിക സൃഷ്ടികളുടെ പരമകാരണം മാത്രമാണ് ഭഗവാൻ. അദ്ദേഹം സൃഷ്ടിക്കുന്നു, അതിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുന്നു. ഭഗവാനെ ലൗകിക കാര്യങ്ങൾ ബന്ധിക്കുകയില്ല, കർമ്മങ്ങൾ ബന്ധിക്കുകയില്ല. ജീവാത്മാക്കൾ ഇന്ദ്രിയ സുഖപൂർത്തിക്ക് വേണ്ടുന്ന കർമ്മങ്ങളിൽ ഏർപ്പെട്ട് കർമ്മഫലങ്ങളിൽ കുടുങ്ങിപ്പോകുന്നു. മരണശേഷം സ്വർഗസുഖത്തെയും പ്രതീക്ഷിക്കുന്നു. പരമാത്മാവിന് ഇതിലൊന്നും താല്പര്യവുമില്ല. ജീവാത്മാവ് ഭഗവാന്റെ ശക്തികൾ പ്രകൃതിയിൽ ഒന്നാണ്. ജീവാത്മാവ് കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണമാകുന്നത്. ശ്രേഷ്ഠപ്രകൃതിയായ ജീവാത്മാവ് ഭൗതിക പ്രപഞ്ചത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നത് തന്റെ ഭൗതിക വസതി പല കർമ്മങ്ങളുടെയും അവയുടെ ഫലങ്ങളുടെയും കാരണമായി തീരുന്നു. ശരീരത്തെ താനെന്ന് തെറ്റിദ്ധരിച്ച് ശാരീരിക കർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കുന്നു. ശാരീരിക ദുഃഖത്തിനും ക്ലേശത്തിനും കാരണമാകുന്നു. ശരീരത്തിന്റെ പ്രവൃത്തികളിൽ ജീവാത്മാവ് വിട്ടുനിൽക്കുകയാണെങ്കിൽ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തനാകാം. ജ്ഞാനം, ഐശ്വര്യം, ബലം, കീർത്തി, സൗന്ദര്യം, വൈരാഗ്യം എന്നീ ഗുണങ്ങൾ തികഞ്ഞ സർവേശ്വരനെയാണ് വിഭു എന്ന് സംബോധന ചെയ്യുന്നത്. അദ്ദേഹം സദാ ആത്മരാമനാണ്. പുണ്യപാപ പ്രവർത്തനങ്ങൾ സർവശക്തനായ ഭഗവാനെ അലട്ടുന്നില്ല. ജീവാത്മാവ് വെറും ഒരു അണു മാത്രമാണ്. ജീവാത്മാവ് ജ്ഞാന സമ്പൂർണനാണ്. സ്വതന്ത്രമായി ചിന്തിക്കാനും ആഗ്രഹിക്കാനും കഴിവുണ്ട്. ജീവാത്മാവിന് തന്റെ പരിമിതമായ കഴിവുകൊണ്ട് അജ്ഞാനത്താലും സ്വന്തം ആഗ്രഹങ്ങൾ നിറവേറ്റാൻ സാധിക്കാതെ വരുന്നു. സന്തത സഹചാരിയായ പരമാത്മാവ് ഇതെല്ലാം അറിഞ്ഞ് അർഹതയ്ക്കനുസരിച്ച് നിർവഹിച്ചു കൊടുക്കുന്നു. ഒന്നിലും ഇടപെടുകയില്ല. തന്റെ സുഖത്തിലും ദുഃഖത്തിലും ജീവാത്മാവ് പൂർണ്ണമായും ആശ്രിതനാണ്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണമാകുന്നത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വഗുണങ്ങളുള്ള ഒരാളെ ഭൗതിക ദുഃഖങ്ങൾ അധികം ബാധിക്കുകയില്ല. സത്വഗുണം ആ ആളിൽ കൂടുതൽ അറിവും സമാധാനവും സന്തോഷവും ഉളവാക്കുന്നു. അവർ ഭഗവാന് വേണ്ടി ഫലേച്ഛ കൂടാതെ കർമ്മങ്ങൾ ചെയ്യുകയും ഭഗവാനോട് കൂടുതൽ സമ്പർക്കങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത് കൊണ്ട് ജീവാത്മാവിന് മുക്തി കിട്ടും. രജോ ഗുണത്തിൽപ്പെട്ടവർക്ക് ഭൗതിക സുഖങ്ങളിലാണ് കൂടുതൽ താല്പര്യം. അവർ ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാനും കഠിന പ്രയത്നങ്ങളിൽ ഏർപ്പെട്ട് കർമ്മഫലങ്ങളിൽ ആസക്തരാകുന്നു. അത്തരം കർമ്മബന്ധങ്ങളിൽ കുടുങ്ങിപ്പോവുകയും ചെയ്യുന്നു. തമോ ഗുണങ്ങളിൽപ്പെട്ടവർക്ക് ഒന്നിനെ പറ്റിയും തിരിച്ചറിവില്ല. ആധ്യാത്മിക കാര്യങ്ങൾ ഒട്ടും ശ്രദ്ധിക്കുകയില്ല. അലസന്മാരായി കൂടുതൽ സമയം നിദ്രയിലും ലഹരി പദാർത്ഥങ്ങൾക്കും അടിമപ്പെട്ട് ജീവിക്കുന്നു. ജീവിത ക്ലേശങ്ങളിൽ നിന്നും മോചനമില്ല. സ്വകർമ്മങ്ങളുടെ ചുമതല നല്ലതായാലും ചീത്തയായാലും ജീവാത്മാക്ക് വലുതാണ്. ഭഗവാന് ഒരു ജീവാത്മാവിനോടും പക്ഷപാതവുമില്ല, വിരോധവുമില്ല. ഭൗതിക സുഖങ്ങളുടെ നിലവാരം ഉയർത്താനുള്ള കഠിനാധ്വാനങ്ങൾ മുഴുകിയിരിക്കുന്ന കാലത്തോളം ജീവാത്മാവിന് വിവിധ തരം ശരീരങ്ങളിൽ ജന്മമെടുക്കേണ്ടി വരും. മുൻകാലങ്ങളുടെ കർമ്മഫലത്താൽ ഉണ്ടായതാണ് ഈ ശരീരം എന്ന് മനസ്സിലാക്കണം. ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നത് ശരിയല്ല, നല്ലതല്ല. ക്ലേശങ്ങൾ കൂടുകയേ ഉള്ളൂ. മനുഷ്യ ജീവിതത്തെ ഗൗരവത്തോടെ ചിന്തിക്കുന്നവർ സത്വഗുണം പരിശീലിച്ച് സജ്ജന സമ്പർക്കത്തിലും കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശത്താലും ഈ ത്രിഗുണങ്ങളെ മറികടന്ന് കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ഭഗവാന്റെ തിരുനാമം മഹാമന്ത്രം പ്രേമ ഭക്തി പുരസ്സരം വിടുകയും ഭഗവത് സേവനം ചെയ്യുകയും ഉത്തമ മാർഗങ്ങളാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി നായർ മാതാജി, രണ്ടാമത്തെ ചോദ്യം വായിക്കുന്നുണ്ടോ? മാതാജി വായിക്കുന്നുണ്ടോ? അഞ്ചാമത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ ചോദ്യം ഉത്തരം വായിച്ചോട്ടെ മാതാജി? വായിക്കൂ. ഹരേ കൃഷ്ണ. അധ്യായം 5 ചോദ്യം 2. ഭഗവത്ഗീത 5:1-2 ശ്ലോകങ്ങൾ, ഭാവാർത്ഥങ്ങൾ എന്നിവയെ പരാമർശിച്ച് ഫൽഗു വൈരാഗ്യം, കൃത്രിമ വൈരാഗ്യം, യുക്തവൈരാഗ്യം എന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ സേവനത്തിൽ എല്ലാം ഉപയോഗിച്ച് എന്നിവ ശ്രീല പ്രഭുപാദരുടെ മാനസികാവസ്ഥയും ദൗത്യവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുക. ഇതായിരുന്നു മാതാജി ചോദ്യം.
സന്യാസം കർമ്മണം കൃഷ്ണ പുനർയോഗം ച സംസതി യച്ഛേയ ഏതയോരോകം തന്മേ ബ്രഹുതി സുനിശ്ചിതം. ഭക്തിപൂർവമായ സേവന കർമ്മമാണ് ശുഷ്കമായ മാനസിക ഊഹോപഹാരങ്ങളെക്കാട്ടിലും ശ്രേഷ്ഠം എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെയും അധ്യായത്തിലൂടെയും വ്യക്തമാകുന്നു. ഭക്തിയുത സേവനം മാനസിക ഊഹോപഹോത്തേക്കാൾ എളുപ്പമാണ്. സ്വാഭാവികമായി അതീന്ദ്രിയമാകയാൽ കാർമ്മിക പ്രതികരണങ്ങളിൽ നിന്ന് അത് ഒരാളെ മോചിപ്പിക്കുന്നു. ആത്മാവിനെയും ഭൗതിക ശരീരത്തിൽ സംഭവിക്കുന്ന ബന്ധനാവസ്ഥയെക്കുറിച്ചുള്ള പ്രാഥമിക ജ്ഞാനം വിവരിച്ചിട്ടുണ്ട്. ബുദ്ധിയോഗം അല്ലെങ്കിൽ ഭക്തിപൂർവമായ സേവനം കൊണ്ട് ആ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം നേടാം. ജ്ഞാനവേദിയിലേക്ക് ഉയർന്ന ഒരാൾക്ക് കർത്തവ്യങ്ങളുമായി ബന്ധമൊന്നുമില്ല. സമസ്ത യജ്ഞകർമ്മങ്ങളും ജ്ഞാനത്തിലാണ് എത്തിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നു. ഭക്തിയുതമായ കർമ്മത്തെയും ജ്ഞാനയുക്തമായ നൈഷ്കർമ്മത്തെയും ഒരേ സമയം സുപ്രധാനമാണെന്ന് പറഞ്ഞ് ഇത് അർജുനന് ആശയക്കുഴപ്പമുണ്ടാക്കി. സന്യാസം അല്ലെങ്കിൽ ജ്ഞാനയുക്തമായ പരിത്യാഗം സർവകർമ്മങ്ങളെയും ഉപേക്ഷിച്ചു കൊണ്ടാകണമെന്ന് വിശ്വസിച്ചു. പരിപൂർണമായ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ല എന്നും അത് നൈഷ്കർമ്മ്യത്തിനും തുല്യമാണ്. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തേക്കാൾ ഉത്തമം. കാമ്യകർമ്മങ്ങളാണ് ഭൗതിക ബന്ധനത്തിന് കാരണമാകുന്നത്. കർമ്മത്യാഗവും ശരീരമല്ല ഞാൻ ആത്മാവാണ് എന്ന ജ്ഞാനം കൊണ്ട് പരിപൂർണതയിലെത്തുവാൻ നമുക്ക് പറ്റില്ല. മറിച്ച് ശരീരം കൊണ്ട് ചെയ്യുന്നത് എല്ലാം ചെയ്തേ പറ്റൂ. പക്ഷെ ചെയ്യുന്ന എല്ലാ കർമ്മവും കൃഷ്ണാവബോധത്തോടെ ആയിരിക്കണം. എന്നാൽ മാത്രമേ കർമ്മം പൂർണ്ണമാകുകയുള്ളൂ. ഫാൽഗു വൈരാഗ്യം യുക്തവൈരാഗ്യം എന്നതിന്റെ വ്യത്യാസം തന്നെ പ്രേരണയും അനന്തരഫലവും തമ്മിലുള്ള വ്യത്യാസമാണ്. ഏത് കർമ്മം ചെയ്യുന്നതും കൃഷ്ണാവബോധത്തോടെ ആയിരിക്കണം. ഇവിടെ ഇതിന് യൂണിവേഴ്സലായി ഒരു കാര്യവുമില്ല. ഭഗവാനുള്ള എങ്ങനെ ചെയ്യണം എന്നത് വ്യക്തിഗതമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെയും ലക്ഷ്യം കൃഷ്ണന്റെ സേവനത്തിനുള്ളതായിരിക്കണം. മനസ്സ് അജ്ഞാനത്തിന്റെ സ്വാധീനതയിൽപ്പെട്ട് കാമ്യകർമ്മങ്ങളിൽ മുഴുകിയിരുന്നാലും വാസുദേവന്റെ ഭക്തിയുത സേവനത്തിൽ ഒരാൾ പ്രേമം വളർത്തിയെടുക്കണം. എന്നാൽ മാത്രമേ പ്രാപഞ്ചിക ബന്ധങ്ങളിൽ നിന്ന് മുക്തമാകാൻ അവസരമുള്ളൂ. ശ്രീല പ്രഭുപാദ തന്റെ ജീവിതം മുഴുവൻ ഭഗവാൻ കൃഷ്ണന്റെ സേവനത്തിനായി നീക്കിവെച്ചു. കൃഷ്ണാവബോധം വളർത്തുവാൻ വേണ്ടി വിവിധ തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തു. പൂർണ്ണമായ ഗുരുശിഷ്യ പരമ്പര വിവരണത്തോടുകൂടി കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ കൂടുതൽ ആരോഗ്യപരവും പുരോഗമനപരവുമായി പ്രതിഷ്ഠിക്കാൻ ഉതകുന്ന തരത്തിൽ ഭഗവത്ഗീത യഥാർത്ഥ രൂപം തുടങ്ങി അനേകം പ്രസിദ്ധീകരണങ്ങൾ പ്രസിദ്ധീകരിച്ചു. ലോകത്തിലെ ഏറ്റവും പിന്തുണയുള്ള പ്രസ്ഥാനമായി അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി എന്ന പ്രസ്ഥാനത്തെ വളർത്തി. അദ്ദേഹം ചെയ്യുന്ന ഓരോ കർമ്മവും കൃഷ്ണത്തിന്റെ സേവനത്തിന് മാത്രമായുള്ളതായിരുന്നു. വൈദിക ജ്ഞാനം ഇംഗ്ലീഷ് ഭാഷയിൽ കൂടി പ്രചരിപ്പിക്കുക എന്ന ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് ഭഗവത്ഗീതയ്ക്ക് ഇംഗ്ലീഷിൽ വ്യാഖ്യാനം എഴുതി. തുടർന്ന് ഇംഗ്ലീഷിൽ ദ്വൈവാരിക തുടങ്ങി വളരെയധികം ക്ലേശങ്ങൾ സഹിച്ച് ആണ് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നീക്കിയത്. 54-ാമത്തെ വയസ്സിൽ ഗൃഹസ്ഥാശ്രമത്തിൽ നിന്ന് വിരമിക്കുകയും അഗാധമായ പഠനത്തിനും എഴുത്തിനും സമയം കണ്ടെത്തുന്നതിനുമായി വാനപ്രസ്ഥം സ്വീകരിച്ച് വൃന്ദാവനത്തിലെ രാധാ ദാമോദര ക്ഷേത്രത്തിൽ താമസം തുടങ്ങി. അമേരിക്കൻ ഐക്യനാടുകളിൽ വെച്ച് കൃഷ്ണാവബോധ പ്രസ്ഥാനം സ്ഥാപിച്ചിരുന്നു ശ്രീല പ്രഭുപാദ്. അദ്ദേഹം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും കൃഷ്ണനോടുള്ള ഭക്തി വളർത്തുന്നതിനും കൃഷ്ണാവബോധ പ്രചരണത്തിനും മാത്രമായിട്ടുള്ളതായിരുന്നു. ഇസ്കോൺ സ്ഥാപക ആചാര്യൻ എന്നതുപോലെ ആധികാരികങ്ങളും പ്രൗഢങ്ങളും അതേ അവസരങ്ങളിൽ സ്പഷ്ടങ്ങളുമായ അനേക വിശിഷ്ട ഗ്രന്ഥരത്നങ്ങളുടെ രചയിതാവ് എന്ന നിലയിലും ശ്രീല പ്രഭുപാദ് സ്മരണീയമാണ്. അതുകൊണ്ട് മോക്ഷപ്രാപ്തിക്ക് താൻ ശരീരമല്ല ആത്മാവെന്ന അറിവ് മാത്രം പോരാ, ജീവാത്മാവ് എന്ന നിലയിലായിരിക്കണം മനുഷ്യന്റെ കർമ്മം. തനിക്ക് വിധിച്ചിട്ടുള്ള കർമ്മം ഫല ഇച്ഛയില്ലാതെ ചെയ്യണം. ഏത് കർമ്മവും കൃഷ്ണാവബോധത്തിൽ ആണ് ചെയ്യേണ്ടത്. കർമ്മങ്ങൾ ത്യജിച്ചത് കൊണ്ട് മാത്രം ബദ്ധനായ ജീവാത്മാവിനെ ഹൃദയശുദ്ധി നേടാനാവില്ല. ഹൃദയശുദ്ധി ഉണ്ടാകുന്നതുവരെ ഫലോദിഷ്ട കർമ്മങ്ങളുടെ മേഖലയിൽ പ്രവർത്തിക്കാതെ നിർവാഹമില്ലാതാണ്. കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനം കാമിക കർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഒരാളെ സഹായിക്കുന്നു. എപ്പോഴും പതനത്തിന് സാധ്യതയുള്ള പരിത്യാഗത്തേക്കാൾ ശ്രേഷ്ഠതരമാണ് കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ. കൃഷ്ണാവബോധമില്ലാത്ത ത്യാഗം അപൂർണമാണ്. ഈ കാണുന്നതെല്ലാം ഈശ്വരന്റേതാണെന്നും ആരും ഒന്നിന് ഉടമയെന്ന് പ്രഖ്യാപിച്ച് ഉടയുള്ള എന്ന ബോധം ഉദിക്കുമ്പോഴേ ത്യാഗം പരിപൂർണമാകുന്നു. എല്ലാം കൃഷ്ണന്റേതാകയാൽ എല്ലാം
സേവനത്തിന് മാത്രം ഉപയോഗിക്കേണ്ടതാണ്. കൃഷ്ണാവബോധത്തിലൂടെയുള്ള കർമ്മമാണ് ഏറ്റവും മഹത്തായ കർമ്മം. ഹരികൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, ഈ യുക്തവൈരാഗ്യം എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധത്തിലൂടെയുള്ള പ്രവർത്തനം എന്നല്ലേ അതിന്റെ മെയിൻ ആയിട്ടുള്ള അർത്ഥം? അതെ അതെ, ഭക്തിയുത കർമ്മം അതിൽ എഴുതിയിട്ടുണ്ടല്ലോ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്യാമള KG മാതാജി വായിക്കുന്നുണ്ടോ? അപ്പോ രാമചന്ദ്ര പൈ പ്രഭുവിന്റെ ആണ് അടുത്തത്, 5ാമത്തെ ചോദ്യം. ഞാൻ വായിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. വായിക്കൂ. കേൾക്കാമല്ലോ അല്ലേ? അതെ അതെ. ഭഗവത്ഗീത അധ്യായം 5 ശ്ലോകം 18. ഭാവാർത്ഥം എന്നിവയിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഗുണങ്ങൾ പട്ടികപ്പെടുത്തുക. സാധന ഭക്തിയുടെ പരിശീലനത്തിൽ അവയുടെ ഉചിതവും അനുചിതവുമായ പ്രയോഗം ചർച്ച ചെയ്യുക. ഇതാണ് ചോദ്യം. ശരി. ശ്ലോകം: വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി സുനി ചൈവ സ്വപാകേച പണ്ഡിത സമദർശിനഃ. കൃഷ്ണാവബോധം ഉള്ളവർ വിദ്യാഭ്യാസവും വിനയമുള്ളവർ ആയിരിക്കും. വിദ്യാഭ്യാസം ഉള്ളവർ മുഴുവൻ വിനയമുള്ളവരായിരിക്കില്ല. ഇങ്ങനെയുള്ളവരെ വിദ്യാസമ്പന്നർ എന്നെങ്ങനെ വിളിക്കും? കൃഷ്ണാവബോധം ഉള്ളവരാണെങ്കിൽ വിദ്യയും വിനയവും ഉണ്ടായിരിക്കും. എല്ലാവരിലും സമഭാവനയോടെ വർത്തിക്കും. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലിനെയും സമദൃഷ്ടിയോടെയാണ് കൃഷ്ണാവബോധം ഉദിച്ചവർക്ക് കാണാൻ കഴിയുക. വർണ്ണവിവേചനമോ ജാതിഭേദമോ ഉണ്ടാവില്ല. സാമൂഹ്യ ദൃഷ്ട്യാ ബ്രാഹ്മണനും ചണ്ടാലിനും വ്യത്യാസമുണ്ടാകാം. നായയും പശുവും ആനയും ഭിന്ന വർഗത്തിൽപ്പെട്ടവരാകാം. പക്ഷേ കൃഷ്ണാബോധത്തിൽ വർത്തിക്കുന്നവർക്ക് ഇത്തരം വ്യത്യാസങ്ങൾ നിരർത്ഥകങ്ങളാണ്. ഭഗവാൻ എല്ലാ ജീവിവർഗങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. ഈ സത്യം അറിയുന്നയാൾ എല്ലാവരോടും സമഭാവനയോടെ മാത്രമേ പെരുമാറുകയുള്ളൂ. ഇതാണ് യഥാർത്ഥ ജ്ഞാനം. ഭഗവാൻ എല്ലാവരോടും കാരുണ്യം കാട്ടുന്നു. എല്ലാ ജീവജാലങ്ങളോടും ചങ്ങാതി എന്ന പോലെ പെരുമാറുന്നു. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ് വ്യത്യസ്ത ശരീരങ്ങൾ. അവയിൽ എല്ലാം അധിവസിക്കുന്ന ജീവാത്മ പരമാത്മാക്കൾക്കാകട്ടെ ഒരേ ആത്മീയ ഗുണമാണുള്ളത്. പരമാത്മാവ് സർവ്വ ശരീരങ്ങളും ഉണ്ടെങ്കിലും ജീവാത്മാവ് ഓരോ ശരീരത്തിനും പരമാത്മാവിന്റെ ഭിന്നാംശങ്ങളായി നിലകൊള്ളുന്നു. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാൾക്ക് ഇത് വ്യക്തമായി അറിയാം. അതിനാൽ അയാൾ യഥാർത്ഥ ജ്ഞാനിയും സമദർശിയുമായിരിക്കും. പരമാത്മാവ് എല്ലാ ശരീരങ്ങളിലും ഒരേപോലെ നിലകൊള്ളുന്നു. ജീവാത്മാവ് ഒരു ശരീരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. ഏത് മാർഗത്തിലൂടെയാണെങ്കിലും കൃഷ്ണനിൽ മനസ്സുറപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാണ് കൃഷ്ണാബോധം എന്ന് പറയുന്നത്. ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മെ സഹായിക്കും എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. സാധനാ ഭക്തിയുടെ ആരംഭം ഇതാണ്. എങ്ങനെയെങ്കിലും കൃഷ്ണനിൽ മനസ്സുറയ്ക്കണം. പ്രകൃതി നിയമങ്ങളിലൂടെ നിയന്ത്രണം ഭഗവാൻ കൃഷ്ണനിലാണ്. ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതിരിക്കുക എന്ന് പത്മപുരാണം നിർദ്ദേശിക്കുന്നു. നമ്മുടെ ജീവിത പ്രവർത്തനങ്ങൾ മുഴുവൻ കൃഷ്ണനെ നിരന്തരം സ്മരിക്കത്തക്ക രീതിയിൽ ചിട്ടപ്പെടുത്തണം. അതാണ് കൃഷ്ണാബോധം. ഇതിലൂടെ മാത്രമേ എല്ലാവർക്കും സന്തോഷവും സൗഖ്യവും ലഭിക്കുകയുള്ളൂ. കൃഷ്ണാബോധത്തിലുള്ള മുന്നേറ്റം ആനന്ദദായകമാണ്. എല്ലാവരും അവരവരുടെ തൊഴിലിൽ ഏർപ്പെട്ട് ജീവിക്കുകയും അതോടൊപ്പം കൃഷ്ണാബോധത്തോടെ പ്രവൃത്തിയുടെ ഫലങ്ങൾ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കൃഷ്ണനെ ആരാധിക്കുകയും ചെയ്യണം. സാധനാ ഭക്തിയുടെ പരിശീലനത്തിൽ ചില തത്വങ്ങൾ നിർബന്ധമായും പാലിക്കണം. ഭക്തിഹീനരുമായി സമ്പർക്കം ഉപേക്ഷിക്കണം. ഭക്തിയുടെ സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് ഒരു തരത്തിലുള്ള നിർദ്ദേശവും നൽകരുത്. ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങളുടെയോ ആശ്രമത്തിന്റെയോ നിർമ്മാണത്തിൽ ഏറെ ഉത്സാഹം കാണിക്കരുത്. വളരെയേറെ ഗ്രന്ഥങ്ങൾ വായിക്കുകയോ ഭാഗവത പാരായണമോ ഗീതാപ്രവചനമോ തൊഴിലായി സ്വീകരിച്ച് പണം സമ്പാദിക്കരുത്. സാധാരണ ഇടപാടുകളിൽ വൈമുഖ്യം കാണിക്കരുത്. ലാഭത്തിൽ അത്യാഹ്ലാദമോ നഷ്ടത്തിൽ അതിദുഃഖമോ ഉണ്ടാകരുത്. ദേവന്മാരുടെ ഉള്ള നിന്ദ അരുത്. ആർക്കും അനാവശ്യമായ ശല്യം ഉണ്ടാക്കരുത്. നാമജപം, ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സുഗമമായി നടത്തണം. ഭഗവാൻ കൃഷ്ണനെയോ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ നിന്ദിച്ച് സംസാരിക്കുന്നവരോട് ഒട്ടും സഹിഷ്ണുത കാണിക്കരുത്. ഈ തത്വങ്ങൾ പാലിക്കാത്ത ഒരാൾക്ക് സാധന ഭക്തിയുടെ മാനത്തിലേക്ക് ഉയരാനാവില്ല. ഇങ്ങനെയുള്ള നിയാമക തത്വങ്ങൾ 64 എണ്ണം ഉണ്ട്. ഇതിൽ ആദ്യത്തെ 10 എണ്ണമാണ് വളരെ പ്രധാനം എന്ന് രൂപ ഗോസ്വാമി പറയുന്നു. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നവർ ചെയ്യാൻ പാടില്ലാത്ത 32 കാര്യങ്ങൾ വേറെയുമുണ്ട്.
കാറിലോ പല്ലക്കിലോ പാദരക്ഷയോ ധരിച്ച് ക്ഷേത്രത്തിൽ കടക്കരുത്. ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയങ്കരമായ ഉത്സവാഘോഷങ്ങളൊന്നും ഒഴിവാക്കരുത്. വിഗ്രഹത്തിന് മുന്നിൽ നമസ്കരിക്കുക എന്നതിന് മുടക്കം വരുത്തരുത്. ഭക്ഷണം കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കുവാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത് തുടങ്ങിയ അനുചിതമായ കാര്യങ്ങൾ വിശദമായി ഭക്തിസാം സിന്ധുവിൽ വിശദീകരിച്ചിട്ടുണ്ട്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് നാരദ പഞ്ചരാത്രത്തിലും പറയുന്നുണ്ട്. ഇങ്ങനെ മുഴുവൻ സമയവും പരമാത്മാവായ ഭഗവാൻ കൃഷ്ണന് വേണ്ടി ജീവിക്കുന്നവർക്ക് സന്തോഷവും സമാധാനവും ശ്രേയസ്സും ഉണ്ടാകുമെന്ന് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നമ്മെ ഉപദേശിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആറാമത്തെ ചോദ്യം ശ്രീദേവി മാതാജി. മാതാജിക്ക് കുറച്ച് സുഖമില്ല എന്ന് പറഞ്ഞു. ഏഴാമത്തേത് ചിത്ര മാതാജി. ചിത്ര മാതാജി ഇന്ന് ആബ്സെന്റ്. ചിത്ര മാതാജി ആബ്സെന്റ്. ഹരേ കൃഷ്ണ മാതാജി. സൂര്യണ്. ഞാന് എന്റെ ഫസ്റ്റ് അസൈൻമെന്റ് എനിക്ക് വായിക്കാൻ പറ്റിയിരുന്നില്ല അന്ന്. ഞാനിപ്പോ വായിക്കട്ടെ അത്? ശരി മാതാജി. പക്ഷെ ഒരു നിമിഷം, ഞാനിപ്പോ ഈ അഞ്ജലി 5-ാമത്തെ അധ്യായം ഒന്ന് തീർന്നോട്ടെ മാതാജി. 4 പേര് കൂടി ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് വായിക്കാം നമുക്ക്. ശരി. ഹരേ കൃഷ്ണ. 8-ാമത്തേത് പ്രേമ മേനോൻ മാതാജി എഴുതിയിട്ടുണ്ടോ? മാതാജി. ഹരേ മാതാജി. വായിക്കും. ഭഗവത്ഗീത 5 19 മുതൽ 26 വരെ ശ്ലോകങ്ങളിൽ കാണുന്ന സമചിത്തതയുടെ തത്വങ്ങൾ വിശദീകരിക്കുക. വൈഷ്ണവർക്കായി ഈ തത്വങ്ങളുടെ പ്രസക്തിയും ഉചിതമായ പ്രയോഗവും ചർച്ച ചെയ്യുക. നിങ്ങളുടെ പ്രതികരണത്തിൽ ഭഗവത്ഗീത 5 19 to 26 ശ്ലോകങ്ങളും ഭാവാർത്ഥങ്ങളും പരാമർശിക്കും. ആൻസർ വായിക്കട്ടെ. കർമ്മയോഗം എന്നാൽ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുക എന്നതാണ്. പുറമെ എല്ലാ കർമ്മങ്ങളും ചെയ്യുകയും എന്നാലാകമേ അവയുടെ ഫലങ്ങളെ ത്യജിക്കുകയും ചെയ്തുകൊണ്ട് പ്രാജ്ഞനായ മനുഷ്യൻ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ അഗ്നിയാൽ ശുദ്ധീകൃതനായി ശാന്തിയും വൈരാഗ്യവും തിതിക്ഷയും ആധ്യാത്മിക ദർശനവും പരമാനന്ദവും നേടുന്നു. താനും ശരീരവും ഒന്നാണെന്ന് വിചാരിക്കുന്ന കാലത്തോളം ജീവാത്മാവ് ബദ്ധനായി കരുതപ്പെടുന്നു. ആത്മജ്ഞാനത്തിലൂടെ സമഭാവനയിലേക്ക് ഉയരുമ്പോൾ ആ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്തനാവും. പിന്നെ ആ ജീവന് ഭൗതിക ലോകത്തിൽ പിറവിയില്ല. ഭഗവാൻ ദോഷരഹിതനാണ്. രാഗദ്വേഷങ്ങൾ ഒഴിഞ്ഞ ജീവനും അതേവിധം ദോഷരഹിതനും പരമ വ്യോമം പോകാൻ അർഹനുമാകുന്നു. അങ്ങനെയുള്ളവരെ മുക്തരെന്ന് പറയുന്നു. അവരുടെ ലക്ഷണങ്ങൾ പറയുന്നു. മനസ്സ് ആത്മതത്വത്തിൽ ഉറച്ചു കഴിഞ്ഞ വൈഷ്ണവർ ഈ ജീവിതകാലത്ത് തന്നെ സംസാരത്തെ ജയിച്ചിരിക്കുന്നു. ദോഷശൂന്യവും ഏകരസവുമായ തത്വം ബ്രഹ്മം മാത്രമാണ്. അതുകൊണ്ട് അവർ ബ്രഹ്മനിഷ്ഠരാകുന്നു. താൻ ഈ കാണുന്ന ദേഹമല്ലെന്നും ഭഗവാന്റെ ഒരു അംശമാണെന്നും അയാൾക്ക് നല്ലവണ്ണം അറിയാം. ശരീരത്തെ ശാശ്വതമെന്ന് കരുതി ആത്മാവിന്റെ നിലനിൽപ്പിനെ നിഷേധിക്കുന്നില്ല. ബ്രഹ്മതത്വത്തെ അറിഞ്ഞ ബ്രഹ്മനിഷ്ഠൻ ബ്രഹ്മത്തിൽ അഭേദേന ഇരുന്നു കൊണ്ട് അനുകൂലമായ വിഷയങ്ങളിൽ സന്തോഷിക്കുകയോ പ്രതികൂലമായ വിഷയങ്ങളിൽ സന്തപിക്കുകയോ ഇല്ല. ബാഹ്യ വിഷയങ്ങളിൽ പറ്റാത്ത മനസ്സോടു കൂടിയവൻ ആത്മാവിൽ യാതൊരു സുഖം അനുഭവിക്കുന്നുവോ ആ നശിപ്പിക്കാൻ പറ്റാത്ത നിത്യാനന്ദത്തെയാണ്, ആ പരമസുഖത്തെയാണ് ബ്രഹ്മനിഷ്ഠൻ അനുഭവിക്കുന്നത്. ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട്, വിഷയേന്ദ്രിയ സംബന്ധം കൊണ്ടുണ്ടാകുന്ന സുഖങ്ങൾ ദുഃഖകാരണങ്ങൾ തന്നെയാകുന്നു. ശരീരം ക്ഷണികമാകയാൽ അവയും ക്ഷണികമാണ്. ആ സുഖങ്ങൾക്ക് ആദിയും അന്തവും ഉണ്ട്. വിവേകമുള്ളവർ അവയിൽ രമിക്കുന്നില്ല. ഒരാൾ എത്രയും കൂടുതൽ ഭൗതിക സുഖാസക്തനാണോ അത്രയും കൂടുതൽ ഭൗതിക ക്ലേശങ്ങൾക്ക് ഇരയായിത്തീരുന്നു. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. യാതൊരുവനാണോ മരണത്തിനു മുമ്പ് കാമക്രോധങ്ങളിൽ നിന്നുണ്ടാവുന്ന മനക്ഷോഭത്തെ സഹിക്കാൻ ശക്തനാവുന്നത് അവനാണ് യോഗിയും സുഖം അനുഭവിക്കുന്നവനുമായ മനുഷ്യൻ. ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാൻ കഴിയുമെങ്കിൽ ആത്മസാക്ഷാത്കാരവും സന്തുഷ്ടിയും ലഭിക്കുന്നു. മുക്തന് എവിടെയെങ്കിലും മൗനമായിരുന്ന് തന്നിൽ തന്നെ ജീവപ്രവർത്തനങ്ങൾ ആസ്വദിക്കാൻ കഴിയും. ഇതത്രേ ബ്രഹ്മഭൂത അവസ്ഥ. ഈ നിലയിലെത്തിയ യോഗി ഭഗവദ്ധാമം പ്രാപിക്കുമെന്നത് ഉറപ്പാണ്. അന്തരാത്മാവിൽ സുഖമുള്ളവനും അന്തരാത്മാവിൽ വിഹരിക്കുന്നവനും അന്തരാത്മാവാകുന്ന ജ്യോതിഷോട് കൂടിയവനുമായ യോഗി ബ്രഹ്മമായി തീർന്ന് ബ്രഹ്മാനന്ദം അനുഭവിക്കുന്നു. പ്രഭു ശ്രീകൃഷ്ണനാണ് എല്ലാറ്റിന്റെയും ഉറവിടമെന്ന് അറിയുന്ന ഒരാൾ
ആ ബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ അത് ലോകക്ഷേമത്തിനായിത്തീരും. പാപം നശിച്ചവരും സംശയങ്ങൾ നീങ്ങിയവരും മനസ്സിനെ അടക്കിയവരും സർവഭൂതങ്ങൾക്കും ഹിതം നേരുന്നവരുമായ ജ്ഞാനികൾ മോക്ഷമെന്ന ബ്രഹ്മസുഖത്തെ അനുഭവിക്കുന്നു. കൃഷ്ണാവബോധമുള്ളവർക്ക് കൃഷ്ണന്റെ പരമാധികാരത്തെ പറ്റി സംശയമില്ല. അവർ തികച്ചും പാപമുക്തരാണ്. ദിവ്യ പ്രേമ അവസ്ഥയാണിത്. കാമ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള ആഴത്തിൽ വേരൂന്നിയ ആഗ്രഹങ്ങളെ പിഴുതെടുത്ത ശേഷം ഭഗവത് പാദ സേവയിൽ മുഴുകി അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നവരാണ് ഭക്തന്മാർ. കാമ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനുള്ള ആഗ്രഹം ബദ്ധനായ ജീവാത്മാവിൽ ആഴത്തിൽ വേരൂന്നി കിടക്കുകയാണ്. ഏറെ പരിശ്രമിച്ചാലും മഹർഷിമാർക്ക് പോലും അത്തരം ആഗ്രഹങ്ങൾ നിയന്ത്രിക്കാൻ പ്രയാസമുണ്ട്. കൃഷ്ണാവബോധത്തോടെ നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തനാകട്ടെ പൂർണ്ണമായ ആത്മസാക്ഷാത്കാരം നേടി പെട്ടെന്ന് തന്നെ പരമപദ പ്രാപ്തി ലഭിക്കുന്നു. കാമക്രോധങ്ങൾ നീങ്ങിയവരും മനോനിഗ്രഹം നേടിയവരും തത്വജ്ഞാനം സമ്പാദിച്ചവരുമായ സന്യാസികൾക്ക് ലോകത്തിൽ എവിടെയും ബ്രഹ്മാനന്ദം അനുഭവപ്പെടുന്നു. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. ബ്രഹ്മാനന്ദത്തെ കുറിച്ചുള്ള ഈ ഗുപ്തജ്ഞാനം സരളമായി വിവരിച്ചു തന്ന ഗുരു മഹാരാജ് ശ്രീല പ്രഭുപാദർക്ക് അനന്തകോടി നമസ്കാരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അടുത്തത് സീതാ പരമേശ്വരൻ മാതാജി. എഴുതിയിട്ടുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. എഴുതിയിട്ടുണ്ട് മാതാജി. വായിക്കും. ചോദ്യം: ഭഗവത്ഗീത 5:25 ഭാവാർത്ഥം പരാമർശിച്ച് ഏറ്റവും ഉയർന്ന ക്ഷേമ പ്രവർത്തനം എന്താണെന്നും എന്തുകൊണ്ടാണെന്നും വിശദീകരിക്കുക. ഈ ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയുടെ മാനസികാവസ്ഥയെയും ദൗത്യത്തെയും എങ്ങനെ പ്രതിഫലിക്കുന്നു എന്ന് ചർച്ച ചെയ്യുക. ഉത്തരം: ഭഗവാൻ ശ്രീകൃഷ്ണൻ ആണ് എല്ലാറ്റിന്റെയും ഉറവിടം എന്ന് അറിയുന്ന ഒരുവൻ ആ ബോധത്തോടെ പ്രവർത്തിക്കുമ്പോൾ ആ പ്രവൃത്തികൾ ലോകക്ഷേമത്തിനായി തീരും. കൃഷ്ണാവബോധം ഉദിച്ച ഒരുവന് മാത്രമേ സർവ്വ ജീവജാലങ്ങളുടെയും ക്ഷേമം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. ശ്രീ ഭഗവാൻ പരമാത്മാവെന്ന സമ്പൂർണ്ണ അംശത്താൽ സർവ്വ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു എന്ന സത്യം മനസ്സിലാക്കിയവനും സർവ്വ ജീവജാലങ്ങളെയും സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നവനും ആണ് യഥാർത്ഥ ജ്ഞാനി. എല്ലാത്തിന്റെയും പരമാധികാരിയും പരമസുഹൃത്തും ഭോക്താവും ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന സത്യം മറക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് വിവിധതരം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതും ജനന മരണ ചക്രത്തിൽ വീണ്ടും വീണ്ടും അകപ്പെടേണ്ടി വരികയും ചെയ്യുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാറ്റിന്റെയും ഉറവിടം എന്ന ബോധം മനുഷ്യരിൽ ഉണർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിരിക്കും സർവോത്തമമായ ജനസേവനം അഥവാ ഉയർന്ന ക്ഷേമ പ്രവർത്തനം. അത് ശ്രീ പ്രഭുപാദരെ പോലെ പരമമുക്തി നേടിയ ഒരു പണ്ഡിതന് മാത്രമേ സാധിക്കുകയുള്ളൂ. കൃഷ്ണാവബോധം ഉള്ളവർക്ക് കൃഷ്ണന്റെ പരമാധികാരത്തെ പറ്റി സംശയമില്ല. അവർ തികച്ചും ഭഗവാനോടുള്ള ദിവ്യ പ്രേമാവസ്ഥയിലാണ്. അങ്ങനെ അവർ മരണാനന്തരം പരമപദം പ്രാപിക്കുന്നു. വെറും മനുഷ്യവർഗത്തിന്റെ ശാരീരിക ക്ഷേമത്തിനായി പ്രവർത്തിക്കുമ്പോൾ ഭൗതിക ശരീരത്തിന് താൽക്കാലികമായ ആശ്വാസം മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂ. അങ്ങനെ വീണ്ടും വീണ്ടും ജനന മരണത്തിനിടയാകുന്നു. ഭഗവാനുമായി മനുഷ്യനുള്ള ബന്ധത്തെ മറന്നു പോകുന്നതിനാലാണ് വീണ്ടും വീണ്ടും ഭൗതിക ശരീരം ലഭിച്ച് സർവ്വ ക്ലേശങ്ങളും അനുഭവിക്കുന്നതിനുള്ള കാരണം. ശ്രീ പ്രഭുപാദർ അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയി കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുകയും വളരെയധികം ക്ലേശങ്ങൾ സഹിച്ചതിനു ശേഷം അന്താരാഷ്ട്ര ഭാവന സമിതി സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ ജാതി മതഭേദമില്ലാതെ എല്ലാവരെയും ഈ ഭൗതികമായ ക്ലേശത്തിൽ നിന്നും കരകയറ്റാൻ വേണ്ടി കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുകയും സർവ്വ മനുഷ്യരുടെയും ക്ഷേമത്തിനായി ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉരുവിടാൻ ഉപദേശിക്കുകയും ചെയ്തു. അങ്ങനെ അനേകം കൃഷ്ണഭക്തന്മാരെ ലോകമെമ്പാടും ശ്രീ പ്രഭുപാദർക്ക് ഉണ്ടാക്കുവാനും കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. അധ്യായം 5 ക്വസ്റ്റ്യൻ 10. ഭഗവത്ഗീത 5ാമത്തെ ചാപ്റ്ററിലെ 29ാമത്തെ ശ്ലോകം.
തത്വങ്ങളുടെ പ്രയോഗം ലോക സമാധാനത്തിന് എങ്ങനെ സഹായിക്കുമെന്ന് വിശദീകരിക്കുക. നിങ്ങളുടെ പ്രതികരണത്തിൽ ഭഗവത്ഗീത 5:29 ശ്ലോകവും ഭാവാർത്ഥവും പരാമർശിക്കുക. യജ്ഞതപസാം സർവലോകമഹേശ്വരാന്തി മൃച്ഛതി. സർവലോകങ്ങളിൽ നേടുന്നു. ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു മാതാജിക്ക്. ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിനായി മനുഷ്യർ തങ്ങളുടെ സർവവും സമർപ്പിക്കണം. ഏത് യജ്ഞം ചെയ്യുന്നതും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. പ്രപഞ്ചത്തിൽ മായാശക്തിയാൽ ജീവാത്മാക്കളെല്ലാം തന്നെ ഭൗതിക ബന്ധനത്തിലാണ്. കാമ്യകർമ്മങ്ങളാണ് ഇതിന് കാരണം. ഭഗവാൻ ജീവബന്ധനത്തിൽ നിന്ന് മുക്തനാകാൻ കഴിയും. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം കാമ്യകർമ്മങ്ങളിൽ പെടുകയില്ല. ഈ കാണുന്നതെല്ലാം ഈശ്വരന്റേതാണെന്നും യാതൊന്നും ആർക്കും അവകാശപ്പെട്ടതല്ലെന്നും മനസ്സിലാക്കണം. എല്ലാം കൃഷ്ണന്റേതാകയാൽ എല്ലാം അദ്ദേഹത്തിന്റെ സേവനത്തിന് ഉപയോഗിക്കേണ്ടതാണ്. കൃഷ്ണൻ സമ്പൂർണനാണെന്നും കൃഷ്ണന്റെ ഒരംശമാണ് താനെന്നും നമ്മൾ അറിയണം. ഭൗതിക വസ്തുക്കളോട് വിരക്തിയും കൃഷ്ണനോട് ആസക്തിയും ഉണ്ടാകണം. ഭക്തന്മാരായ ആൾക്കാർ കർമ്മഫലങ്ങളെല്ലാം ഭഗവാനിൽ അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. ഒരാൾ സ്വയം കൃഷ്ണന് സമർപ്പിതമാകുമ്പോഴാണ് പരിപൂർണ എന്ന പോലെ അജ്ഞാനത്തെ നിശ്ചയമായും ദൂരീകരിക്കുക. അധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. കൃഷ്ണാവബോധമുള്ളവർക്ക് കൃഷ്ണന്റെ പരമാധികാരത്തെ പറ്റി സംശയമില്ല. എല്ലാ ദേവന്മാരെക്കാളും ശ്രേഷ്ഠനാണ് കൃഷ്ണൻ. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. ഭൗതിക പ്രകൃതിയുടെ നാഥനാണ് കൃഷ്ണൻ. ബദ്ധരായ ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയുടെ കർക്കശ നിയമങ്ങൾക്ക് അധീനരും. ഈ നഗ്ന സത്യം മനസ്സിലാക്കാതെ ഈ ലോകത്തിൽ ആർക്കും ശാന്തിയും സമാധാനവും ലഭിക്കില്ല. കൃഷ്ണ ഭഗവാനാണ് പരമാധികാരി. ദേവന്മാരുൾപ്പെടെ എല്ലാ ജീവാത്മാക്കളും അദ്ദേഹത്തിന്റെ ആശ്രിതരും. തികഞ്ഞ കൃഷ്ണാവബോധം കൊണ്ട് പൂർണ്ണ ശാന്തി ലഭിക്കൂ. കൃഷ്ണാവബോധം എന്നാൽ പരമപുരുഷനുമായി തനിക്കുള്ള ബന്ധത്തെ പറ്റി പൂർണ്ണമായി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനം. അതിന്റെ പരിപൂർണതയാണ് ശ്രീകൃഷ്ണ ഭഗവാനെ പറ്റിയുള്ള തികഞ്ഞ ജ്ഞാനം. നമ്മുടെ എല്ലാവരുടെയും ജീവിത ലക്ഷ്യം ഭഗവത് സേവനങ്ങൾ ചെയ്ത് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുക എന്നതായിരിക്കണം. അങ്ങനെ ആയാൽ നമുക്ക് ശാന്തിയും സമാധാനവും ലഭിക്കും. എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഭഗവാൻ. ഭഗവാൻ ആരോടും പക്ഷഭേദമില്ല. കൃഷ്ണാവബോധം കൈവന്നാൽ യഥാർത്ഥമായ അതീന്ദ്രിയാവസ്ഥയിൽ ബ്രഹ്മനിർവ്വാണത്തിൽ ജീവിക്കാം. ഭക്തിപൂർവ്വ സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നൽകാൻ കഴിയൂ. അതാണ് ജീവിതത്തിന്റെ പരിപൂർണത. ലോകത്തിന് സമാധാനം ഉണ്ടാകാൻ വേണ്ടി ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്ന ശ്ലോകമാണിത്. ഭഗവാൻ പറയുന്നു, ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാം, യാഗം, പൂജകൾ, തപസ്യ, ദാനം, ധർമ്മം, സത്കർമ്മങ്ങൾ എല്ലാം അവസാനം എന്റെ അടുത്താണ് വന്നു ചേരുന്നത്. ഞാനാണ് അതിന്റെ ഭോക്താവ്. ഈ ലോക ചരാചരങ്ങളുടെയും ഈശ്വരൻ ഞാനാണ്. ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളുടെയും ഉത്തമ സുഹൃത്തും ഞാനാണ്. ഞാൻ നിങ്ങളെ മനസ്സിലാക്കിയതുപോലെ വേറെ ആരും മനസ്സിലാക്കിയിട്ടില്ല. ഇത് മനസ്സിലാക്കിയാൽ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകും. ഈ ശ്ലോകത്തെ ശ്രീല പ്രഭുപാദർ പറയുന്നത് പീസ് ഫോർമുല ഫ്രം ഭഗവത്ഗീത എന്നാണ്. ആചാര്യന്മാർ ഈ ശ്ലോകത്തെ ശാന്തി സൂത്രം എന്നാണ് പറയുന്നത്. നമ്മളെ ഭഗവാൻ മനസ്സിലാക്കുന്ന പോലെ മറ്റാരും മനസ്സിലാക്കുന്നില്ല. നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി ജീവിതം ചിട്ടപ്പെടുത്തി അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവസാനം വരെയും അവരെ സംരക്ഷിച്ച് വിളിച്ചിട്ടും ജീവാത്മാവ് പറയുന്നത്, ഞാൻ നിന്റെ ലോകത്തിൽ വരുന്നില്ല, ഇവിടെ ജനിച്ചും ജീവിച്ചും മരിച്ചും കഴിയാമെന്നാണ്. ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, അർജുന, എനിക്കൊരു ലോകമുണ്ട്, അവിടെ സൂര്യനില്ല, ചന്ദ്രനില്ല, അഗ്നിയില്ല. നിനക്ക് വേണ്ടി എന്നും ആ ലോകത്തിന്റെ വാതിൽ തുറന്നിരിക്കും. അവിടെ വന്നാൽ നീ തിരിച്ചു പോവില്ല, ശാന്തിയും സമാധാനവുമായി ജീവിക്കും. ഈ ലോകത്തുള്ള എല്ലാ ബന്ധങ്ങളും ഒരു ദിവസമെങ്കിലും
നമ്മളെ കുറ്റം പറയാതിരിക്കില്ല. ഭഗവാൻ ജന്മജന്മാന്തരമായി ഇവൻ എന്റെ ഒരംശമാണ്, എന്റെ മകനാണ് എന്ന് പറഞ്ഞ് സ്നേഹിച്ച് കാത്തിരിക്കുന്നു. അതുകൊണ്ടാണ് ഉത്തമ സുഹൃത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് എത്ര അമൂല്യമാണ് ഈ കൃഷ്ണഭക്തി എന്ന് മനസ്സിലാക്കി ഈ ജന്മത്തിലെങ്കിലും ഇത് കൈവിടാതെ എങ്ങനെയെങ്കിലും മുറുകെ പിടിച്ച് നാമജപവും ചെയ്ത് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ എത്തുക തന്നെ വേണം. ഈ ഒരു സ്ഥാനം ഭഗവാന് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കുമില്ല. വളരെ പ്രസിദ്ധമായ ശാന്തി സൂത്ര ശ്ലോകമാണിത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയ നാനു മാതാജി ഹരേ കൃഷ്ണ മാതാജി. എഴുതിയിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ട്. എനിക്ക് അധ്യായം 11 ശ്രീല പ്രഭുപാദയുടെ ദൗത്യത്തെ സേവിക്കുന്നതിൽ മറ്റു ഭക്തന്മാരുമായി സഹകരിക്കാനുള്ള മനോഭാവം നിങ്ങളിൽ വളർത്തിയെടുക്കുന്നതിന് 3-5 അധ്യായങ്ങളിലെ തത്വങ്ങൾ എങ്ങനെ ഉപയോഗപ്രദമാകുമെന്ന് ചിന്തിക്കുക. നിങ്ങളുടെ പ്രതികരണത്തിൽ അധ്യായങ്ങൾ 3-5 ശ്ലോകങ്ങളും ഭാവാർത്ഥവും പരാമർശിക്കുക. അധ്യായം 3 കർമ്മയോഗത്തെ പറ്റി. ജായസ്തി ചേത് കർമ്മണസ്തെ മതാ ബുദ്ധിർ ജനാർദ്ദന തത്കിം കർമ്മണി ഘോരെ മാം നിയോജയസി കേശവ. അർജുനൻ പറയുന്നു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ബലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? ബുദ്ധിയേക്കാൾ കർമ്മമാണ് ശ്രേഷ്ഠമെന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ്. അതായത് 3-ാം അധ്യായത്തിൽ കർമ്മം എങ്ങനെ ചെയ്യേണ്ടതെന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനെ പറഞ്ഞു കൊടുക്കുന്നു. ശ്രീല പ്രഭുപാദയുടെ ഓരോ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിലും ഇവിടെ കർമ്മം എങ്ങനെ ചെയ്യേണ്ടതെന്ന് നന്നായി വിവരിക്കുന്നുണ്ട്. കർമ്മയോഗത്തെ അല്ലെങ്കിൽ കൃഷ്ണാബോധത്തെ പറ്റിയാണ് ഇവിടെ വിവരിക്കുന്നത്. വ്യാമി ശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവമേ തദേകം വധ നിശ്ചിത്യ ഏന ശ്രേയോഹമാപ്നുയ. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും ശ്രേയസ്കരമായത് എന്തെന്ന് പറഞ്ഞു തരും. 2-ാം അധ്യായത്തിൽ ഭഗവത്ഗീതയ്ക്ക് ഒരാമുഖമായി സാംഖ്യയോഗം, ബുദ്ധി കൊണ്ട് ചെയ്യാവുന്ന ഇന്ദ്രിയ നിയന്ത്രണം, ബലകാംക്ഷ കൂടാതെയുള്ള കർമ്മം, പ്രാരംഭകന്റെ നില എന്നീ വിഷയങ്ങളെ പറ്റി കുറച്ച് വിവരിച്ചു. അവ ഉൾക്കൊള്ളാനും പ്രവൃത്തിയിൽ വരുത്തുവാനും കുറെ കൂടി ക്രമീകൃതമായ ഒരു രൂപരേഖ ആവശ്യമാണെന്ന് പറയുന്നു. കൃഷ്ണൻ തന്റെ വാഗ്ജാലങ്ങൾ കൊണ്ട് അർജുനനെ ആശയക്കുഴപ്പത്തിലാക്കുവാൻ ഉദ്ദേശമല്ല, അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അത് പ്രവൃത്തി മാർഗേണയോ നിവൃത്തി മാർഗേണയോ കൃഷ്ണാബോധ പ്രക്രിയ ഉൾക്കൊള്ളുവാൻ അർജുനന് കഴിഞ്ഞില്ല. ഒരു വിധത്തിൽ ഭഗവത്ഗീതയുടെ രഹസ്യമറിയാൻ ഔത്സുക്യമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി തന്റെ ചോദ്യത്തിലൂടെ കൃഷ്ണാവബോധത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ ദ്വിവിധാനിഷ്ഠ പുരാ പ്രോക്ത മയാനക ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിന. ശ്രീ ഭഗവാൻ പറയുന്നു, പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവ മാത്രവുമായ ഈ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവം സേവനമനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ 2 കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നത്. സാംഖ്യയോഗം അഥവാ ജീവന്റെ ജഡപദാർത്ഥത്തിന്റെയും സ്വഭാവത്തെ വിശകലനമാണ്. ഈഹാഭോഗങ്ങളുടെയും ഗവേഷണത്തിലൂടെയും തത്വജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്നവരുടെ വഴി. കൃഷ്ണാബോധം തന്നെ ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. ഭക്തിപൂർവമായ സേവനത്തിന്റെ നേരിട്ടുള്ള മാർഗത്തിലൂടെ അത് പ്രയാസരഹിതവും അതേസമയം തന്നെ ശ്രേഷ്ഠവുമാണ്. ന കർമ്മണമനാരംഭ നൈഷ്കർമ്മം പുരുഷോസ്നുതേ നച സന്യാസന സേവ സിദ്ധിം സമതി ഗച്ഛതി. അതായത് കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. ശ്രീല പ്രഭുപാദയുടെ ഭാവാർത്ഥത്തിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധമായിട്ട് വേണം സന്യാസം സ്വീകരിക്കുവാൻ. ഭൗതിക ചിന്താ വ്യഗ്രരായ മനുഷ്യരുടെ ഹൃദയശുദ്ധീകരണത്തിനു വേണ്ടി വിധിക്കപ്പെട്ടവയാണ് കർമ്മങ്ങൾ. ഈ ശുദ്ധീകരണം കൂടാതെ പെട്ടെന്ന് ചതുർത്ഥാശ്രമം അതായത് സന്യാസം ഒന്നും സ്വീകരിക്കുവാൻ സാധിക്കില്ല എന്ന് പറയുന്നു. ഹൃദയശുദ്ധി ഇല്ലാത്ത സന്യാസം കേവലം സാമൂഹ്യ മര്യാദയുടെ ലംഘനമത്രേ. മറിച്ച് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിക്കാതെ തന്നെ ആതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ, അതായത് ബുദ്ധിയോഗം, അതിനുവേണ്ടി അയാൾക്ക് ചെയ്യാൻ കഴിയുന്നത് എത്ര തന്നെ തുച്ഛമായാലും ശരി, ഭഗവാന് അത് സ്വീകാര്യമായിരിക്കും. സ്വല്പം അല്പസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 8. നിയതം കുരു കർമ്മത്വം കർമ്മ
കർമ്മജായോഗ്യ കർമ്മണ ശരീര യത്രാഭിച്ചതേ ന പ്രസിദ്ധേത കർമ്മണ. ഇവിടെ പ്രഭുപാദയുടെ ഭാവാർത്ഥത്തിൽ വിശദമായി കൊടുത്തിരിക്കുന്നു. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കുക, ഇല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കും. അതുകൊണ്ട് എല്ലാ കർമ്മവും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതിനാൽ കൃഷ്ണപ്രീതിക്കായിക്കൊണ്ട് അല്ലെങ്കിൽ വിഷ്ണു പ്രീതിക്കായിക്കൊണ്ട് കൃഷ്ണാബോധത്തോടെ വേണം ഏതു കർമ്മവും ചെയ്യാൻ. അങ്ങനെയുള്ള ആൾ മുക്താവസ്ഥയിലാണ്. അതായത് ഇതാണ് കർമ്മം ചെയ്യുന്നതിന്റെ ഉത്കൃഷ്ടമായ കല. പിന്നെ ഈ കലിയുഗത്തിലെ ജനകോടികൾ മോചനത്തിനു വേണ്ടി ഈ ദിവ്യമായ പദ്ധതി ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവാണ്. പ്രഭു അദ്ദേഹത്തിന്റെ അനുയായികളുമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ ഈ മഹാമന്ത്രം ലോകമൊട്ടാകെ പ്രചരിപ്പിച്ചത്. ചൈതന്യ മഹാപ്രഭു 24-ാമത്തെ വയസ്സിൽ സന്യാസം സ്വീകരിച്ചു. ഭഗവാൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചത്. അതായത് മുഖ്യ അവതാരമായിരുന്നു. ഭഗവാൻ സ്വയം സന്യാസം എടുത്തു വന്ന അവതാരമാണ്. കലിയുഗത്തിലെ ഒരേ ഒരു മന്ത്രമാണ് ഹരേ കൃഷ്ണ മന്ത്രം. പിന്നെ യജ്ഞം കൊണ്ട് ദേവന്മാരെ സന്തുഷ്ടരാക്കുക. ദേവന്മാരാണ് ഭൗതിക കാര്യങ്ങളുടെ അധികാരി. അവർ വായു, വെള്ളം, വെളിച്ചം മുതലായവ ജീവജാലങ്ങൾക്ക് വേണ്ട തരുന്നു. ചില യജ്ഞങ്ങൾ ചില ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ്. അത് ചെയ്യുമ്പോഴും സർവയജ്ഞോപഭോക്താവ് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. യജ്ഞം കൊണ്ട് ഭക്ഷ്യവസ്തുക്കൾ ശുദ്ധീകരിക്കുന്നു. ആ ശുദ്ധീകൃതാഹാരങ്ങൾ ഭക്ഷിക്കുന്നവരുടെ ജീവിതവും പവിത്രമാകുന്നു. ജീവിതശുദ്ധി സ്മരണ മണ്ഡലത്തിലൂടെ സൂക്ഷ്മ കോശങ്ങളെ ശുദ്ധീകരിക്കുന്നു. ഇതെല്ലാം കൃഷ്ണാബോധത്തിലേക്ക് വഴിയൊരുങ്ങുന്നു. ഇതെല്ലാം ആധുനിക സമൂഹത്തിന് അത്യാവശ്യമാണ്. അതുകൂടാതെ ഭക്ഷ്യപദാർത്ഥങ്ങൾ, ധാന്യങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ ജീവിതത്തിന് അത്യാവശ്യമായ സാധനങ്ങൾ എല്ലാം തരുന്നുണ്ട്. ഈ കലിയുഗത്തിൽ യജ്ഞം ചെയ്യാനൊന്നും മനുഷ്യന് അത്ര സൗകര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു ആവിഷ്കരിച്ച ഏറ്റവും നിഷ്പ്രയാസമായൊരു യജ്ഞമാണ് സങ്കീർത്തന യജ്ഞം. കൃഷ്ണാബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ അംഗീകരിക്കുന്ന ഏതൊരാൾക്കും അത് അനുഷ്ഠിക്കാം. കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. ഈ ശ്ലോകത്തിൽ നിയന്ത്രിത കർമ്മങ്ങളെ പറ്റി പറയുന്നു. കർമ്മം എന്ന് പറഞ്ഞാൽ യജ്ഞപുരുഷനായ വിഷ്ണുവിനെ പ്രീതിപ്പെടുത്താനാണ്. കർമ്മവേദത്തിൽ പറയുന്നതെല്ലാം കർമ്മമാണ്. അതായത് ശാസ്ത്രം എന്തെല്ലാം ചെയ്യണമെന്ന് പറയുന്നു അത് കർമ്മം. വികർമ്മത്തിനെ പറ്റിയിട്ടും പറയുന്നുണ്ട്. അതായത് ശാസ്ത്രം നിഷേധിച്ചത് അധികാരികമല്ലാത്തതും പാപകരവുമാണ്. പിന്നെ അകർമ്മം എന്ന് പറഞ്ഞാൽ പാപവും ഇല്ല, പുണ്യവും ഇല്ല. കർമ്മബന്ധനത്തിലിരുന്ന് തന്നെ രക്ഷപ്പെടാൻ സാധിക്കും. അതായത് നമ്മുടെ അച്ഛനമ്മമാരെ നന്നായി നോക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക, നമ്മളാൽ കഴിയുന്നതെന്തും ദാനധർമ്മങ്ങളായി ചെയ്യുക. ഏതു കർമ്മവും ചെയ്യുന്നത് അത് ഭഗവാനായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതുകൊണ്ട് ബുദ്ധിയുള്ളവർ എന്തു കർമ്മം ചെയ്യുമ്പോഴും ഭഗവാനോട് ബന്ധപ്പെട്ട് ചെയ്യുക. അതായത് ഭഗവാന് വേണ്ടി ചെയ്യുക. അകർമ്മമാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നു. അതുകൊണ്ട് എന്തും ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ചെയ്യുക. സദാ നാമം ജപിക്കുക, ഭഗവാനെ സ്നേഹിക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. എല്ലാം ശ്രീകൃഷ്ണ അർപ്പണമായി ചെയ്യുക. നിരാകാരമായ ശൂന്യതയെ ആത്യന്തിക ലക്ഷ്യമായി കരുതാതെ ഞാൻ എന്നേക്കും ഭഗവാന്റെ സേവനെന്ന് അറിഞ്ഞുകൊണ്ട് കൃഷ്ണാവബോധത്തിലെത്താനുള്ള വഴിയാണ് ഈ 3-ാം അധ്യായത്തിൽ നിർദ്ദേശിക്കുന്നത്. അധ്യായം 5 കർമ്മയോഗത്തിൽ കൃഷ്ണാവബോധത്തിന്റെ പ്രവർത്തനം. 5-ാം അധ്യായത്തിൽ ഭക്തിപൂർവമായ സേവന കർമ്മത്തെ പറ്റി പറയുന്നു. അർജുനോവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച സംസതി എത്രേയ ഏതയോരേകം തന്മേ ബ്രൂവി സുനിശ്ചിതം. അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ചോദിക്കുന്നു. ഭക്തിപൂർവമായ സേവന കർമ്മമാണ് ശുഷ്കമായ മാനസിക ഊഹാഭോഗങ്ങളെക്കാൾ ശ്രേഷ്ഠമെന്ന് ശ്രീലപ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ വ്യക്തമാക്കുന്നു. ഭക്തിയുത സേവനം മാനസിക ഊഹാഭോഗത്തെക്കാൾ എളുപ്പമാണെന്ന് പറയുന്നു. സ്വാഭാവികമായി തന്നെ അതീന്ദ്രിയമാകയാൽ കാർമിക പ്രതികരണങ്ങളിൽ നിന്ന് അത് ഒരാളെ മോചിപ്പിക്കുന്നു. ജ്ഞാനവേദിയിലേക്ക് ഉയർന്ന ഒരാൾക്ക് കർത്തവ്യങ്ങളായി ഒന്നുമില്ലെന്ന് 3-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. സമസ്ത യജ്ഞകർമ്മങ്ങളും ജ്ഞാനത്തിലാണ് എത്തിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നു. പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ലെന്നും നൈഷ്കർമ്മ്യത്തിന് തുല്യമാണെന്നും അർജുനന് ഗ്രഹിക്കാനിടയില്ല. അതുകൊണ്ടാണ് കർമ്മത്തിൽ നിന്നൊഴിഞ്ഞു നിൽക്കുന്നതോ പൂർണ്ണ ജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതോ ശ്രേയസ്കരമെന്ന് അർജുനൻ ചോദിക്കുന്നത്.
ശ്രീ ഭഗവാനുവാച സന്യാസം കർമ്മയോഗശ്ച നിശ്രയേസ കരാഹുവം തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത. ശ്രീ ഭഗവാൻ പറയുന്നു, കർമ്മപരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലതു തന്നെ, എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്തെക്കാൾ ഉത്തമം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ ശീലപ്രഭാതരുടെ ഭാവാർത്ഥത്തിൽ പറയുന്നത് കാമ്യകർമ്മങ്ങളാണ് ഭൗതിക ബന്ധനത്തിന് കാരണമാവുന്നത്. കർമ്മപരങ്ങളിൽ ആശ്രയിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട് തികഞ്ഞ ജ്ഞാനിയായിരിക്കും. കൃഷ്ണൻ സമ്പൂർണനാണെന്നും കൃഷ്ണന്റെ ഒരു അംശമാണ് താനെന്നും അയാൾക്ക് അറിയാം. ഗുണത്തിലും അളവിലും ഇത് ശരിയാവുകയാൽ ഈ ജ്ഞാനം സമ്പൂർണമാണ്. കർമ്മം ചെയ്യുന്നതും എളുപ്പമല്ല, സന്യാസവും എളുപ്പമല്ല. ഇത് രണ്ടിനെയും കൂട്ടി കർമ്മ സന്യാസം എളുപ്പമാണ്. അതുകൊണ്ട് അർജുന, നീ ഒരു നിഷ്കാമ കർമ്മയോഗിയായി തീരണം എന്ന് പറയുന്നു. അവനവന്റെ കർമ്മം ചെയ്യുക, കർമ്മഫലം ഉപേക്ഷിക്കുക, അത് അത്ര എളുപ്പമല്ല. എല്ലാ കർമ്മവും ചെയ്യുമ്പോഴും ഈശ്വരാർപ്പണമായി ചെയ്യുക. കർമ്മം സന്യാസം എന്നാൽ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സമർപ്പിക്കുന്ന ഒരാളാണ് സന്യാസി. ഈ കലികാലത്ത് നമ്മൾക്ക് സന്യാസവും സ്വീകരിക്കാൻ പറ്റിയില്ലെങ്കിലും പ്രശ്നമില്ല. അതിന്റെ എല്ലാം പരിഹാരമാണ് ഹരേ കൃഷ്ണ മന്ത്രം. കലികാലത്ത് ഒരു യഥാർത്ഥ സന്യാസി എന്ന് പറയുന്നത് വിരളമാണ്. അങ്ങനെ ജീവിക്കുന്നവർ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഉണ്ടാവൂ. സന്യാസ ജീവിതം അത്ര എളുപ്പമല്ല. ചൈതന്യ മഹാപ്രഭുവും 24-ാം വയസ്സിൽ സന്യാസം സ്വീകരിച്ചു. ഭഗവാൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചത്. ഭഗവാൻ ഗീത ഉപദേശിച്ചു. പക്ഷെ അത് അനുസരിക്കുന്നവർ കുറവായതുകൊണ്ട് ഭഗവാൻ സ്വയം സന്യാസം എടുത്തു വന്ന അവതാരമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. സന്യാസം എന്നാൽ സർവസംഗ പരിത്യാഗമാണ്. ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളെ പോലും വേണ്ട എന്ന് വെക്കുന്നതാണ്. ത്യാഗം എന്നാൽ മനസ്സിന് ഇഷ്ടമുള്ളതിനെ വേണ്ട എന്ന് വെക്കുന്നതാണ്. ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം അമ്മയെയും ഭാര്യയെയും ഉപേക്ഷിച്ച് ഈ ലോക നന്മയ്ക്ക് വേണ്ടി സന്യാസം സ്വീകരിച്ചു. അതായത് ഹരിനാമ കീർത്തനം ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ വേണ്ടി ഹരിനാമ സങ്കീർത്തനം പുതിയതല്ല. ഈ കലികാലത്തുള്ളവർക്ക് ബാക്കി ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും അതായത് ധ്യാനം, യജ്ഞം, വിഗ്രഹാരാധന, യോഗം ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നാമസങ്കീർത്തനം ചെയ്യുക. അതുകൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവും പ്രഭുവിന്റെ അനുയായികളുമാണ് ഈ ലോകം മുഴുവൻ ഈ മഹായന്ത്രം പ്രേരിപ്പിച്ചത്. ലോകത്തിലുള്ളവർക്ക് ഹരേ കൃഷ്ണ മന്ത്രം പ്രചരിക്കാൻ വേണ്ടി ഒരു മെഴുകുതിരി എങ്ങനെയാണോ കത്തിയെരിഞ്ഞ് പ്രകാശം തരുന്നത്, അതുപോലെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ലോകത്തിൽ പ്രകാശം പരത്തിയത്. കൃഷ്ണാവബോധം ഉദിച്ചവർക്ക് ജാതിമത ഭേദമില്ല. പക്ഷെ പണ്ഡിതനായ ഒരു അതീന്ദ്രിയ ജ്ഞാനിയുടെ ദൃഷ്ടിയിൽ എല്ലാവരും ഒന്നാണ്. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഇവിടെ വീണ്ടും ശീലപ്രഭുയുടെ ഭാവാർത്ഥത്തിൽ പറയുന്ന പ്രപഞ്ചത്തിൽ മായാശക്തിയാൽ ബന്ധരായി തീർന്ന ജീവാത്മാക്കൾ എല്ലാം തന്നെ ശാന്തി ലഭിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിന് വേണ്ടുന്നത് അവർക്ക് അറിഞ്ഞുകൂടാ. അതാണ് ഇവിടെ ഭഗവത്ഗീത പ്രഖ്യാപിക്കുന്നത്. ശാന്തി നേടുവാനുള്ള ശ്രേഷ്ഠമായ വഴിയാണ് മാനുഷിക പ്രവർത്തനങ്ങളുടെ എല്ലാം ലക്ഷ്യം ശ്രീകൃഷ്ണ ഭഗവാനാണ്. സർവ്വലോകങ്ങളുടെയും തദ്വാസികളായ ദേവന്മാരുടെയും അധിപനായ സർവകൃഷ്ണനായ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിനായി മനുഷ്യർ തങ്ങളുടെ സർവസ്വവും അർപ്പിക്കണം. എല്ലാം ദേവന്മാരെക്കാളും ശ്രേഷ്ഠനാണ് കൃഷ്ണൻ. ഭഗവാൻ ദേവസത്തമന്മാരായ ബ്രഹ്മാവിന് ശിവന് ഉപരിയാണ്. ത്വമീശ്വരാണാം പരമം മഹേശ്വരം എന്നാണ് വേദങ്ങൾ ഭഗവാനെ വാഴ്ത്തുന്നത്. ഭൗതിക പ്രകൃതിയുടെ നാഥനാണ് കൃഷ്ണൻ. ബന്ധരായ ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയുടെ കർക്കശ നിയമങ്ങൾക്ക് അതീതരും. ഈ സത്യം മനസ്സിലാക്കാത്ത ഈ ലോകത്തിൽ ആർക്കും ഒറ്റയ്ക്കോ കൂട്ടായോ ശാന്തി നേടാൻ കഴിയില്ല. കൃഷ്ണാബോധത്തിന്റെ പൊരുൾ ഇതാണ്. കൃഷ്ണ ഭഗവാനാണ് പരമാധികാരി. ദേവന്മാരുൾപ്പെടെ എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിന്റെ ആശ്രിതരും. തികഞ്ഞ കൃഷ്ണാബോധം കൊണ്ട് പൂർണ്ണ ശാന്തി ലഭിക്കും. കർമ്മയോഗം എന്ന പേരിൽ കൃഷ്ണാബോധത്തിന്റെ ഒരു പ്രായോഗിക വിവരണമാണ് ഈ ശീലപ്രഭുപാദർ
ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കർമ്മയോഗം കൊണ്ട് എങ്ങനെ മുക്തി നേടാമെന്ന് കൃഷ്ണാവബോധം നേടാം. കർമ്മയോഗം കൊണ്ട് എങ്ങനെ മുക്തി നേടാമെന്ന് കൃഷ്ണാവബോധമാണ് നേരിട്ടുള്ള ഭക്തിയോഗം. ഭക്തിയോഗത്തിലേക്ക് നയിക്കുന്ന മാർഗമാണ് ജ്ഞാനയോഗം. ജ്ഞാനയോഗം ഭക്തിപൂർവ്വ സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നേടുവാൻ കഴിയുകയുള്ളൂ. 5-ാം അധ്യായത്തെ ശാന്തി സൂത്രം എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇനി സൂര്യ മാതാജി, ശോഭ മാതാജി കഴിഞ്ഞ തവണത്തെ അധ്യായങ്ങളിലെ ബാക്കിയുള്ളത് വായിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. മാതാജിക്ക് ഏത് അധ്യായത്തിലെയാണ്? 4-ാം അധ്യായം ശ്ലോകം 1 മുതൽ 3 വരെ. ശരി, 1 മുതൽ 3 വരെ. മാതാജി വായിക്കട്ടെ. വായിക്കൂ. ഭഗവത്ഗീത 4.1-3 ശ്ലോകങ്ങളും ഭാവാർത്ഥങ്ങളും പരാമർശിച്ച് ഭഗവത്ഗീതയുടെ പ്രചാരത്തിന്റെ ചരിത്രം അവതരിപ്പിക്കുക. അമൂല്യമായ അറിവുകൾ ഒരാൾക്ക് പകർന്നു നൽകിയാൽ മാത്രം പോരാ, ആ അറിവ് സ്വീകരിക്കുന്നവർ അതിന്റെ മൂല്യത്തെ വിലമതിക്കുകയും അതിന്റെ ആധികാരികതയിൽ വിശ്വസിക്കുകയും വേണം. എങ്കിൽ മാത്രമേ അത് പ്രായോഗികമായി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ആവശ്യമായ പ്രയത്നം അവർ നടത്തുകയുള്ളൂ. ഈ വാക്യത്തിൽ ശ്രീകൃഷ്ണൻ താൻ അർജുനന് നൽകുന്ന ആത്മീയ ജ്ഞാനത്തിന്റെ വിശ്വാസ്യതയും പ്രാധാന്യവും സ്ഥാപിക്കുന്നു. തനിക്ക് പകർന്നു നൽകുന്ന അറിവുകൾ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നതിനുള്ള സൗകര്യാർത്ഥം പുതുതായി സൃഷ്ടിച്ചതല്ലെന്ന് ശ്രീകൃഷ്ണൻ അർജുനനെ അറിയിക്കുന്നു. യോഗയുടെ അതേ ശാശ്വതമായ ശാസ്ത്രമാണ് അദ്ദേഹം ആദ്യം വിവസ്വാൻ അല്ലെങ്കിൽ സൂര്യദേവനെ പഠിപ്പിച്ചത്. അത് മനുഷ്യരാശിയുടെ യഥാർത്ഥ പൂർവികനായ മനുവിന് പകർന്നു കൊടുത്തു. സൗരവംശത്തിലെ ആദ്യത്തെ രാജാവായ ഇക്ഷ്വാകുവിന് മനു അത് പഠിപ്പിച്ചു. ഇത് അറിവിന്റെ അവരോഹണ പ്രക്രിയയാണ്. അവിടെ അറിവിന്റെ പൂർണ്ണ അധികാരമുള്ള ഒരാൾ അത് അറിയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരാൾക്ക് കൈമാറുന്നു. ഇതിൽ നിന്ന് വ്യത്യസ്തമായി അറിവ് നേടുന്നതിനുള്ള ആരോഹണ പ്രക്രിയയാണ്. അവിടെ ഒരാൾ സ്വയം പരിശ്രമത്തിലൂടെ ധാരണയുടെ അതിരുകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. ആരോഹണ പ്രക്രിയ അധ്വാനവും അപൂർണവും സമയമെടുക്കുന്നതുമാണ്. ഉദാഹരണത്തിന്, നമുക്ക് ഭൗതിക ശാസ്ത്രം പഠിക്കണമെങ്കിൽ ഒന്നുകിൽ നമുക്ക് ആരോഹണ പ്രക്രിയയിലൂടെ അത് ചെയ്യാൻ ശ്രമിക്കാം. അവിടെ നമ്മുടെ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് അതിന്റെ തത്വങ്ങളെ കുറിച്ച് ഊഹിച്ച് നിഗമനങ്ങളിൽ എത്തിച്ചേരാം. അല്ലെങ്കിൽ ഞങ്ങൾ സമീപിക്കുന്ന അവരോഹണ പ്രക്രിയയിലൂടെ അത് ചെയ്യാം. വിഷയത്തിന്റെ നല്ല അധ്യാപകൻ ആരോഹണ പ്രക്രിയ വളരെയധികം സമയമെടുക്കുന്നതാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതകാലത്ത് അന്വേഷണം പൂർത്തിയാക്കാൻ പോലും നമുക്ക് കഴിഞ്ഞേക്കില്ല. ഞങ്ങളുടെ നിഗമനങ്ങളുടെ സാധ്യതയെക്കുറിച്ചും ഞങ്ങൾക്ക് ഉറപ്പില്ല. താരതമ്യപ്പെടുത്തുമ്പോൾ അവരോഹണ പ്രക്രിയ നമുക്ക് ഭൗതിക ശാസ്ത്രത്തിന്റെ ആഴമേറിയ രഹസ്യങ്ങളിലേക്ക് തൽക്ഷണ പ്രവേശനം നൽകുന്നു. നമ്മുടെ ടീച്ചർക്ക് ഫിസിക്സിൽ തികഞ്ഞ പരിജ്ഞാനം ഉണ്ടെങ്കിൽ അത് വളരെ ലളിതമാണ്. അദ്ദേഹത്തിൽ നിന്നുള്ള ശാസ്ത്രം കേൾക്കുകയും അദ്ദേഹം പറയുന്നത് ദഹിപ്പിക്കുകയും ചെയ്യും. അറിവ് സ്വീകരിക്കുന്നതിനുള്ള ഈ അവരോഹണ പ്രക്രിയ എളുപ്പവും കുറ്റമറ്റതുമാണ്. എല്ലാ വർഷവും ആയിരക്കണക്കിന് സ്വയം സഹായ പുസ്തകങ്ങൾ വിപണിയിൽ പുറത്തിറങ്ങുന്നു. അത് ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് രചയിതാക്കളുടെ പരിഹാരങ്ങൾ അവതരിപ്പിക്കുന്നു. ഈ പുസ്തകങ്ങൾ പരിമിതമായ രീതിയിൽ സഹായമായേക്കാം, എന്നാൽ അവ അറിവ് നേടുന്നതിനുള്ള ആരോഹണ പ്രക്രിയയെ അടിസ്ഥാനമാക്കിയുള്ളതിനാൽ അവ അപൂർണമാണ്. ഓരോ വർഷവും നിലവിലുള്ളവയെ അട്ടിമറിക്കുന്ന ഒരു പുതിയ സിദ്ധാന്തം വരുന്നു. ഈ ആരോഹണ പ്രക്രിയ പരമസത്യം അറിയുന്നതിന് അനുയോജ്യമല്ല. ദൈവികമായ അറിവ് സ്വയം പ്രയത്നത്താൽ സൃഷ്ടിക്കപ്പെടേണ്ടതല്ല. അത് ദൈവത്തിന്റെ ഊർജമാണ്. അവൻ ഉണ്ടായ കാലം മുതൽ നിലവിലുണ്ട്. ചൂടും വെളിച്ചവും അവ പുറപ്പെടുവിക്കുന്ന അഗ്നിയോളം പഴക്കമുള്ളതാണ്. ദൈവവും വ്യക്തി ആത്മാവും ശാശ്വതമാണ്. അതിനാൽ ആത്മാവിനെയും ദൈവത്തെയും ഒന്നിപ്പിക്കുന്ന യോഗശാസ്ത്രവും ശാശ്വതമാണ്. അതിനെപ്പറ്റി കച്ചവടവും പുതിയ സിദ്ധാന്തങ്ങളും രൂപപ്പെടേണ്ടതില്ല. ഈ സത്യവിശ്വാസത്തിന്റെ അതിശയകരമായ അംഗീകാരമാണ് ഭഗവത്ഗീത. അത് സംസാരിച്ചു കഴിഞ്ഞ് 50 നൂറ്റാണ്ടുകൾക്ക് ശേഷവും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രസക്തമായി നിലനിൽക്കുന്ന അതിന്റെ ശാശ്വതമായ ജ്ഞാനത്തിന്റെ വിവേകത്താൽ ആളുകളെ വിസ്മയിപ്പിക്കുന്നത് തുടരുന്നു. താൻ അർജുനന് വെളിപ്പെടുത്തുന്ന യോഗയെ കുറിച്ചുള്ള അറിവ് ശാശ്വതമാണെന്നും അത് ഗുരുവിൽ നിന്ന് ശിഷ്യനിലേക്ക് അവരോഹണ പ്രക്രിയയിലൂടെ പുരാതന കാലത്ത് കൈമാറ്റം ചെയ്യപ്പെടുന്നതാണെന്നും ശ്രീകൃഷ്ണൻ ഇവിടെ പ്രസ്താവിക്കുന്നു. ദൈവിക അറിവ് സ്വീകരിക്കുന്ന പ്രക്രിയയിൽ ശിഷ്യൻ ഗുരുവിൽ നിന്ന് ഈശ്വര സാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം മനസ്സിലാക്കുന്നു. അത് ഗുരുവിൽ നിന്ന് സ്വീകരിച്ച് നിമി, ജനക് തുടങ്ങിയ സന്യാസി രാജാക്കന്മാർ യോഗയുടെ ശാസ്ത്രം മനസ്സിലാക്കിയത് അത്തരം ഒരു പാരമ്പര്യത്തിലാണ്. ഈ പാരമ്പര്യം ആരംഭിക്കുന്നത് ലോകത്തിലെ ആദ്യത്തെ ഗുരുവായ ദൈവത്തിൽ നിന്നാണ്.
ആദ്യജാതനായ ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ സൃഷ്ടിയുടെ തുടക്കത്തിൽ ദൈവം ഈ അറിവ് വെളിപ്പെടുത്തി പാരമ്പര്യം അവനിൽ നിന്ന് തുടർന്നു. ഈ അറിവ് താൻ സൂര്യദേവനായ വിവസ്വാനോടും വെളിപ്പെടുത്തിയതായി ശ്രീകൃഷ്ണൻ അവസാന ശ്ലോകത്തിൽ പ്രസ്താവിച്ചു. അവനിൽ നിന്നാണ് പാരമ്പര്യം തുടർന്നത്. എന്നിരുന്നാലും ഈ ഭൗതിക ലോകത്തിന്റെ സ്വഭാവം അങ്ങനെയാണ്. കാലക്രമേണ ഈ അറിവ് നഷ്ടപ്പെട്ട് ഭൗതിക ചിന്താഗതി ഉള്ളവരും ആത്മാർത്ഥതയില്ലാത്തവരുമായ ശിഷ്യന്മാർ അവരുടെ കളങ്കപ്പെട്ട വീക്ഷണങ്ങൾക്കനുസരിച്ച് പഠിപ്പിക്കലുകൾ വ്യാഖ്യാനിക്കുന്നു. ഏതാനും തലമുറകൾക്കുള്ളിൽ അതിന്റെ പ്രാകൃതമായ പരിശുദ്ധി മലിനമാകുന്നു. അത് സംഭവിക്കുമ്പോൾ തന്റെ കാരണമില്ലാത്ത കൃപയാൽ മനുഷ്യരാശിയുടെ പ്രയോജനത്തിനായി ദൈവം പാരമ്പര്യം പുനഃസ്ഥാപിക്കുന്നു. ഒന്നുകിൽ അവൻ ലോകത്തിലേക്ക് ഇറങ്ങിച്ചെന്നോ അല്ലെങ്കിൽ ഭൂമിയിലെ ദൈവത്തിന്റെ പ്രവർത്തനത്തിനുള്ള വഴിയായി മാറുന്ന ഒരു മഹാനായ ദൈവസാക്ഷാത്കാരമായ വിശുദ്ധനിലൂടെയോ അങ്ങനെ ചെയ്യാം. ഇന്ത്യൻ ചരിത്രത്തിലെ 5ാമത്തെ യഥാർത്ഥ ജഗദ്ഗുരു ശ്രീ കൃപാലുജി മഹാരാജ് ആധുനിക കാലത്ത് പുരാതനം വിജ്ഞാനം പുനഃസ്ഥാപിച്ച ദൈവപ്രചോദിതമായ ഒരു വിശുദ്ധനാണ്. അദ്ദേഹത്തിന് 34 വയസ്സുള്ളപ്പോൾ വിശുദ്ധ നഗരമായ കാശിയിലെ 500 വേദപണ്ഡിതന്മാരുടെ പരമോന്നത സംഘടനയായ കാശി വിദ്വത് പരിഷത്ത് അദ്ദേഹത്തെ ജഗദ്ഗുരു അല്ലെങ്കിൽ ലോകത്തിന്റെ ആത്മീയ ഗുരു എന്ന പദവി നൽകി ആദരിച്ചു. ജഗദ്ഗുരു ശങ്കരാചാര്യ, ജഗദ്ഗുരു നിംബർക്കാചാര്യ, ജഗദ്ഗുരു രാമാനുചാര്യ, ജഗദ്ഗുരു മധ്വാചാര്യ എന്നിവർക്ക് ശേഷം ജഗദ്ഗുരു എന്ന യഥാർത്ഥ പദവി ലഭിക്കുന്ന ഇന്ത്യൻ ചരിത്രത്തിലെ 5ാമത്തെ വിശുദ്ധനായ അദ്ദേഹം മാറി. ജഗദ്ഗുരു ശ്രീ കൃപാലുജി മഹാരാജ് എനിക്ക് വെളിപ്പെടുത്തിയതുപോലെ ഭഗവത്ഗീതയെ കുറിച്ചുള്ള ഈ വ്യാഖ്യാനം അതിന്റെ ഉൾക്കാഴ്ചയുടെ അടിസ്ഥാനത്തിലാണ് എഴുതിയത്. തനിക്ക് പകർന്നു നൽകുന്ന പുരാതന ശാസ്ത്രം അസാധാരണമായ ഒരു രഹസ്യമാണെന്ന് ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നു. ലോകത്ത് രഹസ്യം 2 കാരണങ്ങളാൽ നിലനിർത്തപ്പെടുന്നു. ഒന്നുകിൽ സത്യം സ്വയം സൂക്ഷിക്കുന്നതിലെ സ്വാർത്ഥത, അല്ലെങ്കിൽ അറിവിന്റെ ദുരുപയോഗം സംരക്ഷിക്കുക. യോഗയുടെ ശാസ്ത്രം ഒരു രഹസ്യമായി തുടരുന്നു. ഈ കാരണങ്ങളൊന്നും കൊണ്ടല്ല, മറിച്ച് അത് മനസ്സിലാക്കാൻ ഒരു യോഗ്യത ആവശ്യമാണ്. ആ യോഗ്യതയാണ് ഈ ശ്ലോകത്തിൽ ഭക്തിയായി വെളിപ്പെടുത്തുന്നത്. ഭഗവത്ഗീതയുടെ ആഴമേറിയ സന്ദേശം കേവലം പാണ്ഡിത്യം കൊണ്ടോ സംസ്കൃത ഭാഷയിലെ വൈദഗ്ധ്യം കൊണ്ടോ മനസ്സിലാക്കാൻ പര്യാപ്തമല്ല. അതിന് ഭക്തി ആവശ്യമാണ്. അത് ദൈവത്തോടുള്ള ആത്മാവിന്റെ സൂക്ഷ്മമായ അസൂയയെ നശിപ്പിക്കുകയും വിനീതമായ സ്ഥാനം അവന്റെ ചെറിയ ഭാവങ്ങളായും സേവകരായും സ്വീകരിക്കാൻ നമ്മെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ ഭക്തനായതിനാൽ അർജുനൻ ഈ ശാസ്ത്രത്തിന്റെ യോഗ്യനായ വിദ്യാർത്ഥിയായിരിക്കുന്നു. ക്രമാനുഗതമായി ഉയർന്ന 5 ഭാവങ്ങളിലോ വികാരങ്ങളിലോ ദൈവത്തോടുള്ള ഭക്തി പ്രയോഗിക്കാവുന്നതാണ്. 1 ശാന്ത് ഭാവം, ദൈവത്തെ നമ്മുടെ രാജാവായി ആരാധിക്കുക. ദാസ്യഭാവം 2, നമ്മുടെ യജമാനൻ എന്ന നിലയിൽ ദൈവത്തോടുള്ള അടിമത്തത്തിന്റെ വികാരം. 3 സഖ്യഭാവം, ദൈവത്തെ നമ്മുടെ സുഹൃത്തായി കണക്കാക്കുന്നു. 4 വാത്സല്യഭാവം, ദൈവത്തെ നമ്മുടെ കുട്ടിയായി കണക്കാക്കുന്നു. 5 മാധുര്യഭാവം, ദൈവത്തെ നമ്മുടെ ആത്മാവായി ആരാധിക്കുന്നു. അർജുനൻ ദൈവത്തെ തന്റെ സുഹൃത്തായി ആരാധിച്ചു. അതിനാൽ ശ്രീകൃഷ്ണൻ അവനോട് തന്റെ സുഹൃത്തും ഭക്തനുമായി സംസാരിക്കുന്നു. ഭക്തി നിർഭരമായ ഹൃദയമല്ലാത്ത ഒരാൾക്ക് ഭഗവത്ഗീതയുടെ സന്ദേശം യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ കഴിയില്ല. ദൈവത്തോടുള്ള ഭക്തി ഇല്ലാത്ത പണ്ഡിതന്മാർ, ജ്ഞാനികൾ, യോഗികൾ, തപസ്വികൾ മുതലായവർ എഴുതിയ ഭഗവത്ഗീതയുടെ വ്യാഖ്യാനങ്ങളെയും ഈ ശ്ലോകം അസാധുവാക്കുന്നു. ഈ വ്യാഖ്യാനം അനുസരിച്ച് അവർ ഭക്തരല്ലാത്തതിനാൽ അർജുനന് വെളിപ്പെടുത്തിയ പരമോന്നത ശാസ്ത്രത്തിന്റെ യഥാർത്ഥ ഇറക്കുമതി അവർക്ക് ഗ്രഹിക്കാൻ കഴിയില്ല. അതിനാൽ അവരുടെ വ്യാഖ്യാനങ്ങൾ കൃത്യമല്ലാത്തതും കൂടാതെ അല്ലെങ്കിൽ അപൂർണവുമാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അധ്യായം 4, 7-ാം ചോദ്യം. ഭഗവത്ഗീതയിലെ ഈ ഘട്ടത്തിൽ കൃഷ്ണൻ അതീന്ദ്രിയമായ ജ്ഞാനത്തിന്റെ ഘടകം അവതരിപ്പിക്കുന്നത് എന്തുകൊണ്ട്? ഭഗവത്ഗീതയിലെ ഈ ഭാഗത്തു നിന്നുള്ള പ്രസക്തമായ ശ്ലോകങ്ങളും ഭാവാർത്ഥങ്ങളും ഉദ്ധരിക്കുക. യുദ്ധമുഖത്ത് എതിരാളി പടയിൽ തന്റെ കുടുംബാംഗങ്ങളെയും കളിക്കൂട്ടുകാരെയും ഗുരുക്കന്മാരെയും ദർശിച്ച അർജുനൻ വികാര വിക്ഷോഭം കൊണ്ട് തളർന്നുപോയി. യുദ്ധം ചെയ്യുന്നതിൽ നിന്ന് പിന്മാറുന്നു എന്ന രീതിയിൽ ഭഗവാൻ കൃഷ്ണനോട് സൂചിപ്പിക്കുകയും ചെയ്തു. ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്ന് അറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടുള്ള ആത്മീയ ബുദ്ധിയും ആത്മീയ ശക്തിയെയും കൊണ്ട് മനസ്സിനെ ഉറപ്പിക്കേണ്ട ആവശ്യകത ഭഗവാൻ അർജുനനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാഗവേ ബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു.
ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ സദ്വോത്കൃഷ്ടമായ ഈ ശാസ്ത്രം രാജർഷികൾ മനസ്സിലാക്കുകയും കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ചെയ്തു. ഭഗവാൻ വീണ്ടും ഈ സനാതന യോഗത്തെ അർജുനന് ഉപദേശിക്കുന്നു. ശ്രീ ഭഗവാനുവാച സ ഏവായം മയാ തേദ്യ യോഗ പ്രോക്ത പുരാതന ഭക്തോസി മേ സഖാചേതി രഹസ്യം ഹേതദുത്തമം. ഭഗവാന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുന്ന ഈ പുരാതന ശാസ്ത്രം അർജുനന് ഭഗവാൻ ഉപദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ അർജുനന് കഴിവുണ്ട് എന്നും ഭഗവാൻ പ്രതിപാദിക്കുന്നു. കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനും എല്ലാറ്റിന്റെയും ഉറവിടവും അതീന്ദ്രിയതയുടെ പരമകോടിയുമാണെന്ന് അർജുനന് വ്യക്തമായി അറിയാമായിരുന്നു. ദേവകി പുത്രനായി ഭൂമിയിൽ അവതരിച്ച കൃഷ്ണൻ എങ്ങനെ പരമപുരുഷനായ ഭഗവാനായി, സനാതനനായി, ആദിപുമാനായി തുടരാനാവും എന്ന് സാധാരണ മനുഷ്യന് മനസ്സിൽ തോന്നിയേക്കാവുന്ന ഒരു ചോദ്യം ഭഗവാനിൽ നിന്ന് തന്നെ ഒരു ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ട് അർജുനൻ ചോദിക്കുന്നു. വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ മുൻപ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്നത് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞുപോയിരിക്കുന്നു, എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, എന്നാൽ നിനക്കത് സാധ്യമല്ല എന്ന ഭഗവാന്റെ പ്രസ്താവനയിലൂടെ പരമപുരുഷനായ ഭഗവാനും തന്റെ വിഭിന്നാംശം മാത്രമായ ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം സ്പഷ്ടമാകുന്നു. ഭഗവാന്റെ സന്തത സഹചാരികൾ ആണ് അർജുനനെ പോലെയുള്ള ഭക്തർ. ഭഗവാന്റെ അവതാരകാലത്ത് ഭഗവത് സേവനം നിർവഹിക്കാനായി പല രൂപങ്ങളിലും ഇവർ ഭൂമിയിൽ പിറക്കാറുണ്ട്. അനേകായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ വിവസ്വാൻ എന്ന സൂര്യദേവന് ഗീതോപദേശം ചെയ്യുമ്പോഴും അർജുനൻ മറ്റൊരു രൂപത്തിൽ സന്നിഹിതനായിരുന്നു. എന്നാൽ അർജുനൻ ആ സന്ദർഭം ഓർക്കാൻ സാധിക്കുന്നില്ല, ഭഗവാൻ അത് സാധിക്കുന്നു. ശ്രീ ഭഗവാനുവാച യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എന്തിനു വേണ്ടി ഭഗവാൻ ഈ ലോകത്തിൽ ആവിർഭവിക്കുകയും മറയുകയും ചെയ്യുന്നു എന്നൊരു സ്വാഭാവികമായ സംശയത്തിനുള്ള ഉത്തരമാണ് മേൽപ്പറഞ്ഞ ശ്ലോകം. ഹേ ഭാരത, എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു എന്നത് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് സ്പഷ്ടമാക്കി തരുന്നു. ശ്രീ ഭഗവാനുവാച പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നാണ് ഭഗവദ്വചനം. കലിയുഗത്തിലും അവതരിക്കുമെന്നാണ് ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. കലിയുഗത്തിലെ കൃഷ്ണാവതാരം ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ടാണെന്നും സങ്കീർത്തന പ്രസ്ഥാനം കൊണ്ട് ഭഗവാനെ ആരാധിച്ച് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുമെന്നും ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. ശ്രീ ഭഗവാനുവാച ജന്മ കർമ്മ ചമേ ദിവ്യമേവം യോ വേത്തി തത്വത തെക്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തുന്നു എന്ന് ഭഗവാൻ ഇവിടെ സ്പഷ്ടമാക്കുന്നു. ജീവാത്മാവിന് ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനം അത്ര എളുപ്പമല്ല. എന്നാൽ ഭക്തന് ഭഗവാന്റെ ശരീരത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും അതീന്ദ്രിയ ഭാവം മനസ്സിലാക്കുന്നത് കൊണ്ട് മാത്രം മരണശേഷം കൃഷ്ണലോകം പ്രാപിക്കുന്നു. പുനർജന്മം എന്ന സാഹത്തിന് ഇടവരികയുമില്ല. ശ്രീ ഭഗവാനുവാച വീതരാഗഭയക്രോധ മന്മയാമാമുപാശ്രിതാഃ ബഹവോ ജ്ഞാന തപസ പൂതാ മദ്ഭാവമാഗതാ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. മനുഷ്യന് ആത്മസാക്ഷാത്കാരത്തിനുള്ള പ്രാഥമികമായ ആഗ്രഹം വേണം. അത് ആത്മീയോത്കർഷം നേടിയവരുമായുള്ള സമ്പർക്കത്തിലേക്ക് നയിക്കും. ശ്രേഷ്ഠനായ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ദീക്ഷ ലഭിക്കുകയും അദ്ദേഹത്തിന്റെ കീഴിൽ സാധകൻ ഭക്തിപരമായ സേവനങ്ങളിൽ ഏർപ്പെട്ടു തുടങ്ങുകയും ചെയ്യും. ഗുരുവിന്റെ മേൽനോട്ടത്തിലുള്ള സേവന കർമ്മത്തിലൂടെ ആസക്തി നീങ്ങി ആത്മസാക്ഷാത്കാരത്തിൽ സ്ഥിരമതിയാകുന്നു. പരമപുരുഷനായ ഭഗവാൻ കൃഷ്ണന്റെ കഥാശ്രവണത്തിൽ ഔത്സുക്യം വർദ്ധിക്കുന്നു. ഇത് കൃഷ്ണനോടുള്ള അതിരറ്റ സ്നേഹത്തിലേക്ക് നയിക്കുന്നു. ഈ യഥാർത്ഥ സ്നേഹത്തെ
പ്രേമം അഥവാ മനുഷ്യ ജീവിതത്തിന്റെ സമ്പൂർണാവസ്ഥ എന്ന് പറയുന്നു. ശ്രദ്ധ, സാധുസംഗമം, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം എന്നിവയാണ് ഭക്തിയിൽ മുന്നേറുന്നതായ അവസ്ഥകൾ. പ്രേമാവസ്ഥയിൽ ജീവാത്മാവ് നിരന്തരമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നു. ഒരു വിശ്വാസ്യനായ ആധ്യാത്മിക ഗുരുവിന്റെ കീഴിൽ ക്രമേണ ഭക്തിയുത സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ഒരാൾക്ക് ഭൗതികാസക്തികളിൽ നിന്നും ആധ്യാത്മിക വ്യക്തിത്വത്തെ കുറിച്ചുള്ള ഭയത്തിൽ നിന്നും ശൂന്യതാവാദത്തിൽ നിന്നുളവാകുന്ന ഇച്ഛാഭംഗങ്ങളിൽ നിന്നും മുക്തനായി പരമപദം പ്രാപിക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ സർവേശ്വരന്റെ ധാമത്തിൽ നിഷ്പ്രയാസം ചെന്നെത്താം. ശ്രീ ഭഗവാനുവാച യേ യഥാമാം പ്രപദ്യന്തെ താം സ്ഥതൈവ ഭജാമ്യഹം മമ വർമാവു വർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. എല്ലാവരും ഭഗവാൻ കൃഷ്ണനെ അവരവരുടെ കാഴ്ചപ്പാടുകളിലൂടെ അന്വേഷിക്കുന്നു. അവ്യക്തിഗത ഭാവത്തിലും പരമാണു ഉൾപ്പെടെ എല്ലാ പദാർത്ഥങ്ങളിലും കുടികൊള്ളുന്ന സർവവ്യാപിയായ പരമാത്മാവായും പരമ ദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ ഭാഗികമായി സാക്ഷാത്കരിക്കാം. തികഞ്ഞ ഭക്തർ ഭഗവാനെ സമഗ്രമായി സാക്ഷാത്കരിക്കുന്നു. എല്ലാവരുടെയും സാക്ഷാത്കാര ലക്ഷ്യം ഭഗവാൻ കൃഷ്ണനാണ്. ഫലേച്ഛയില്ലാതെ കർമ്മം അനുഷ്ഠിക്കുന്നവർക്ക് നിർദ്ദിഷ്ട കർമ്മങ്ങളുടെ അഭീഷ്ട ഫലങ്ങൾ യജ്ഞേശ്വരനായ ഭഗവാൻ കൊടുക്കുന്നു. യോഗശക്തികൾ അന്വേഷിക്കുന്നവർക്ക് അതും ലഭിക്കുന്നു. ഏതൊരാളുടെയും വിജയം ഭഗവത് കാരുണ്യത്തെ മാത്രം ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണമായ ഉന്നതിയിൽ എത്തുന്നത് വരെ എല്ലാ പരിശ്രമങ്ങളും അപൂർണ നിലയിലായിരിക്കും. ഭാഗവതം 2-ാം സ്കന്ധം 3-ാം അധ്യായം 10-ാം ശ്ലോകം ഇങ്ങനെ പ്രതിപാദിക്കുന്നു. അകാമ സർവകാമോ വാ മോക്ഷകാമ ഉദാരധി തീവ്രേണ ഭക്തിയോഗേന യജേത പുരുഷം പരം. അതായത് അകാമനാകട്ടെ, പലതിലും കാംക്ഷയുള്ളവനാകട്ടെ, മുമുക്ഷുവാകട്ടെ, ഏതൊരാളും തീവ്രമായ ഭക്തിയോടെ കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന പരിപൂർണത നേടാൻ വേണ്ടി പരംപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുകയാണ് വേണ്ടത്. ശ്രീ ഭഗവാനുവാച ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമിമാം വിദ്യ കർത്താരം അവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. എല്ലാറ്റിന്റെയും സൃഷ്ടികർത്താവാണ് ശ്രീ ഭഗവാൻ. ഏതൊന്നും അദ്ദേഹത്തിൽ നിന്ന് ഉളവായതാണ്. ഏതിനെയും പുലർത്തിപ്പോരുന്നതും അദ്ദേഹം തന്നെ. അവ നശിക്കുമ്പോൾ ഭഗവാനിൽ തന്നെ വിശ്രമിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ 4 വിഭാഗങ്ങളുടെയും കർത്തൃത്വം ഭഗവാനിൽ തന്നെ. സത്വഗുണ പ്രധാനികളായ ബുദ്ധിശക്തി കൂടിയവരാണ് ആദ്യത്തെ വിഭാഗം അഥവാ ബ്രാഹ്മണർ. രണ്ടാമത്തെ വിഭാഗക്കാരായ ക്ഷത്രിയർ രജോ ഗുണ പ്രധാനികളായതുകൊണ്ട് ഭരണാധികാരികളായി. മൂന്നാമത്തേതായ വൈശ്യവിഭാഗത്തിൽപ്പെട്ട വ്യാപാരികൾ രജസ്, തമസ് എന്നിവയുടെ സമ്മിശ്രാവസ്ഥയിൽ വർത്തിക്കുന്നു. നാലാമത്തെ വിഭാഗക്കാരായ ശൂദ്രർ തമോ ഗുണ പ്രധാനികളായ തൊഴിലാളികളാണ്. ഈ 4 വിഭാഗങ്ങളും ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതാണെങ്കിലും ഭഗവാൻ ഇവയിൽ ഒന്നിലും ഉൾപ്പെടുന്നില്ല. ഒരാൾക്ക് ഏതു ഗുണത്തിലാണ് താത്പര്യമെന്ന് നിശ്ചയിക്കുന്നത് അയാൾ ആർജിച്ച പ്രകൃതി ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കൃഷ്ണാവബോധമുള്ള വ്യക്തി ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനാണ്, ഉത്കൃഷ്ടനാണ്. സദോത്കൃഷ്ടമായ നിരപേക്ഷ തത്വം അഥവാ ബ്രഹ്മം അറിയുന്നവനാണ് ബ്രാഹ്മണൻ. എന്നാൽ ബ്രാഹ്മണ്യത്തിന്റെ പരിമിത വിജ്ഞാനത്തിനപ്പുറം കടന്ന് പരമപുരുഷനായ ഭഗവാനെ അറിയുന്നവനാണ് കൃഷ്ണാവബോധമുള്ളവൻ അഥവാ വൈഷ്ണവൻ. ചാതുർവർണ്ണ വ്യവസ്ഥയ്ക്ക് അതീതനാണ് കൃഷ്ണൻ എന്നിരിക്കെ കൃഷ്ണാവബോധം സിദ്ധിച്ചവനും മനുഷ്യവർഗത്തിലെ വിഭാഗീയതയ്ക്ക് അതീതനാണ്. ശ്രീ ഭഗവാനുവാച തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശ്യന്തി തേ ജ്ഞാനം ജ്ഞാനിന ദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെ കുറിച്ചറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. ഈ അധ്യായത്തിലെ 10-ാം ശ്ലോകത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ള ആഗ്രഹം ഉണ്ടായാൽ
അത് ക്രമേണ ആത്മീയോത്കർഷം നേടിയവരുമായുള്ള സമ്പർക്കത്തിലേക്ക് നയിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗം പ്രയാസമുള്ളതാകയാൽ ഭഗവാൻ തന്നിൽ നിന്ന് ആരംഭിച്ച ശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കാൻ ഉപദേശിക്കുന്നു. വിശ്വാസ്യനായ ഒരു ഗുരുവാകണമെങ്കിൽ ശിഷ്യ പരമ്പര എന്ന തത്വത്തെ അനുവർത്തിക്കുന്നവരാകണം. ഭഗവാനാണ് ആദിമ ഗുരു. ഗുരു ശിഷ്യ പരമ്പരയിൽ പെടുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ ഉപദേശം അതേപടി സ്വശിഷ്യന് പകർന്നു കൊടുക്കാൻ കഴിയും. ഭാഗവതം 6-ാം സ്കന്ധം 3-ാം അധ്യായം 19-ാം ശ്ലോകത്തിൽ ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം എന്ന് പറയുന്നുണ്ട്. ആദിമ ഗുരുവായ ഭഗവാൻ നേരിട്ട് നിർദ്ദേശിച്ചിട്ടുള്ളതാണ് ധർമ്മത്തിന്റെ മാർഗം. ആത്മീയ ഗുരുവിനെ പൂർണ്ണ സമർപ്പണത്തോടെ സ്വീകരിക്കണം. ദുരഭിമാനം വെടിഞ്ഞ് ഭൃത്യനെ പോലെ ഗുരുവിനെ സേവിക്കണം. ആത്മീയ പുരോഗതിയുടെ രഹസ്യം ആധ്യാത്മിക ഗുരുവിന്റെ സംതൃപ്തിയാകുന്നു. വിനയവും സത്യാന്വേഷണവുമാണ് ആത്മീയ ജ്ഞാനത്തിന് അനുയോജ്യമായ ഘടകങ്ങൾ. ശിഷ്യന്റെ ആഗ്രഹം നിർവ്യാജമെന്ന് ബോധ്യപ്പെട്ടാൽ കലർപ്പില്ലാത്ത ആത്മീയ ജ്ഞാനം നൽകി ഗുരു ശിഷ്യനെ അനുഗ്രഹിക്കുന്നു. ശിഷ്യൻ അന്വേഷണങ്ങളിലൂടെയും വിനയാന്വിതമായ സേവനത്തിലൂടെയും കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നേടുന്ന ജ്ഞാനത്തിലൂടെ വൈരാഗ്യം എന്ന അവസ്ഥ പ്രാപിക്കുന്നു. വൈരാഗ്യം എന്ന വാൾ കൊണ്ട് ത്രിഗുണങ്ങളെ അറുത്തുമാറ്റാൻ സാധിക്കുന്നു. ത്രിഗുണങ്ങളിൽ നിന്ന് മുക്തനായാൽ പിന്നെ ഭഗവത് ധാമം പോകാമെന്നത് നിശ്ചയം തന്നെ. ഭഗവത്ഗീത സ്വായത്തമാക്കുകയും അത് മനനം ചെയ്യുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അതുവഴി ഭഗവാന്റെ പരമപദം പോകുക എന്ന് തന്നെയാവട്ടെ നമ്മുടെ ഏവരുടെയും ലക്ഷ്യം. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇനി ഒരു ചോദ്യം കൂടി ഉണ്ട്. അത് പക്ഷെ എനിക്ക് 8-ാമത്തെ അധ്യായം തോന്നുന്നു. അടുത്തതിൽ വായിക്കാം. ചോദ്യം 8-ാമത്തെ അധ്യായം. ശരി. അനിത മാതാജി വായിക്കുന്നുണ്ടോ അല്ല അടുത്ത ക്ലാസ്സിലോ എന്താണ്? വായിക്കാം മാതാജി. 5-ാമത്തെ അധ്യായത്തിലെ 1-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ അർജുനൻ ഉന്നയിച്ച ചോദ്യം ഭഗവത്ഗീതയിലെ പ്രസക്തമായ തത്വചിന്താപരമായ ആശയങ്ങളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഉചിതമായ ശ്ലോകങ്ങൾ, ഭാവാർത്ഥങ്ങൾ എന്നിവയെ പരാമർശിച്ച് വിശദീകരിക്കുക. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യച്ഛ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ഏതാണ് ശ്രേയസ്കരമെന്ന് ദയവായി പറഞ്ഞു തരുമോ? ഭഗവത്ഗീത 5-ാം അധ്യായത്തിലെ 1-ാമത്തെ ശ്ലോകത്തിലൂടെ അർജുനൻ ഭഗവാനോട് ചോദിച്ച ചോദ്യം ഇതാണ്. ആത്മാവിനെയും അതിന് ഭൗതിക ശരീരത്തിൽ സംഭവിക്കുന്ന ബന്ധനാവസ്ഥയെയും ബുദ്ധിയോഗം കൊണ്ട് ആ ഭൗതിക ബന്ധനത്തിൽ നിന്ന് എങ്ങനെ മോചനം നേടണമെന്നും 2-ാം അധ്യായത്തിൽ ഭഗവാൻ വിശദമാക്കിയിട്ടുണ്ട്. 4 വർണ്ണങ്ങളെയും അവയുടെ നിയുക്ത കർമ്മങ്ങളെയും കുറിച്ച് 3-ാം അധ്യായത്തിൽ വിവരിക്കുന്നു. എന്നാൽ ജ്ഞാനത്തിലേക്ക് ഉയർന്ന ഒരാൾക്ക് കർത്തവ്യങ്ങൾ ഒന്നുമില്ലെന്നും സമസ്ത കർമ്മങ്ങളും ജ്ഞാനത്തിലേക്കാണ് എത്തിക്കുന്നതെന്നും ഭഗവാൻ പറയുന്നു. എന്നാൽ 4-ാം അധ്യായത്തിന്റെ അവസാനത്തിൽ ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നത് ജ്ഞാനത്തിന്റെ പരിപൂർണ അവസ്ഥയിൽ ഉണർവോടെ പൊരുതാനാണ്. ഇവിടെ കർമ്മങ്ങളെല്ലാം ജ്ഞാനത്തിലേക്ക് നയിക്കുന്നു. ജ്ഞാനത്തിലേക്ക് ഉയർന്നയാൾക്ക് കർത്തവ്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അർജുനനോട് ജ്ഞാനത്തോടെ പൊരുതാൻ ആവശ്യപ്പെട്ടത് അർജുനനെ സമ്മോഹത്തിലാക്കി. യഥാർത്ഥത്തിൽ ഭഗവത്ഗീത അർജുനനെ ഉപകരണമാക്കി നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഉപദേശിക്കപ്പെട്ടതാണ്. നമുക്ക് ചുറ്റിലും പലവിധത്തിലുള്ള ആളുകളെ കാണാം. വളരെ ശാന്ത സ്വഭാവമുള്ളവർ, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്നവർ, പെട്ടെന്ന് ദേഷ്യം വരുന്നവർ, മറ്റുള്ളവരോട് അസൂയുള്ളവർ, മനസ്സിൽ പകയും പ്രതികാരവും സൂക്ഷിക്കുന്നവർ, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിൽ ആസ്വാദനം കണ്ടെത്തുന്നവർ, കാരുണ്യമുള്ളവർ, അങ്ങനെ എല്ലാവർക്കും ഒരേ മാർഗത്തിലൂടെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. ഇവിടെ അർജുനൻ ഭഗവാന്റെ ആത്മമിത്രവും ശുദ്ധ ഭക്തനുമാണ്. അതിനാൽ തന്നെ അർജുനന് ഉചിതമായ മാർഗം ഏതാണെന്ന് ഭഗവാൻ ഉപദേശിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ച് ചെയ്യുക, അതായത് ഭക്തിയുത സേവനം. ജന്മം കൊണ്ട് ക്ഷത്രിയനായ അർജുനന് ധർമ്മ സംസ്ഥാപനത്തിനായി അധർമ്മികളെ ഉന്മൂലനം ചെയ്യേണ്ടത് നിയുക്ത കർമ്മമാണ്. അത് സ്വന്തം വിജയത്തിനോ ഭൗതിക ലാഭത്തിനോ വേണ്ടി ചെയ്യാതെ ഭഗവത് നിയോഗമായി ചെയ്യുക. ഇതാണ് ഭഗവാൻ അർജുനന് വേണ്ടി തിരഞ്ഞെടുത്തത്. ശ്രീല പ്രഭുപാദരാൽ സ്ഥാപിതമായ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഉദ്ഘോഷിക്കുന്നതും ഭഗവാനായി സമർപ്പിച്ച് കർമ്മം ചെയ്യാനാണ്. ഈ ഭൗതിക ലോകത്തിൽ കർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിക്കാൻ ആർക്കും സാധ്യമല്ല. എന്നാൽ സകല കർമ്മങ്ങളും ഭഗവത് പ്രീതിക്കായി ചെയ്യുമ്പോൾ അത് ഭക്തിയുത സേവനമാകുന്നു. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ്
കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. ശരീരസ്ഥനായ ആത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങളായ സത്ത്, രജസ്, തമസിലൂടെ കടന്നു പോകുമ്പോൾ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളും അവയുടെ കർമ്മഫലങ്ങളും ഉണ്ടാകുന്നു. ഭൗതിക പ്രകൃതിയുടെ നിയന്താവും ജീവാത്മാവിന്റെ നിയന്താവും ഭഗവാനാണെങ്കിലും ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെടാത്ത കാലത്തോളം ഒരാൾക്ക് കർമ്മഫലം അനുഭവിച്ച് തന്നെയാകണം. എന്നാൽ തന്റെ നിയുക്ത കർമ്മങ്ങളെല്ലാം ഭഗവത് പ്രീതിക്കായി ചെയ്താൽ കർമ്മഫലം ഇല്ലാതെയാവും. ഇത് തന്നെയാണ് അർജുനന് തന്റെ ശുദ്ധഭക്തനെ ശ്രേയസ്കരമെന്ന് ഭഗവാൻ പറയുന്നു. ഇത് തന്നെയാണ് ശീലപ്രഭുപാദർ തന്റെ ശിഷ്യന്മാർക്കും ഉപദേശിക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ നാളെ അറിഞ്ഞുകൂടാ ഐശ്വര്യ മാതാജി ക്ലാസ്സിൽ എടുക്കുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. എനിക്കാണെങ്കിൽ ഇവിടെ കുറച്ചധികം തിരക്കായിപ്പോയി, അതുകൊണ്ട് സാധ്യമാകുമെന്നും തോന്നുന്നില്ല. അപ്പൊ ഐശ്വര്യ മാതാജി നാളെ ക്ലാസ് എടുത്തില്ലെങ്കിൽ നമുക്ക് ഇനി അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 5:30 കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരി ബോൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. സൂര്യൻ, എനിക്ക് സെക്കൻഡ് ടോപ്പിക് കിട്ടിയിട്ടില്ല മാതാജി. എന്താണ് സെക്കൻഡ് ടോപ്പിക് കിട്ടിയിട്ടില്ല? ഞാനിപ്പോ ഇന്ന് വായിച്ചത് ഫസ്റ്റ് ടോപ്പിക് അല്ലേ? അപ്പൊ 8ാമത്തെ അധ്യായത്തിലെ 2ാമത്തെ ചോദ്യം വരെയാണ് കൊടുത്തിരിക്കുന്നത്. മാതാജിയുടെ ക്വസ്റ്റ്യൻസ് ഉണ്ടോ? ഉണ്ട് മാതാജി, എന്റെ അടുത്ത് ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് ഉണ്ട്. 8ാമത്തെ അധ്യായത്തില് 3ാമത്തെ ചോദ്യം എഴുതൂ. 8ല് 3. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.